മിത്രം വാട്സാപ്പ് ഗ്രൂപ്പ് ഈ നാളുകളിൽ ക്രമീകരിക്കുന്ന വിവിധ പ്രോഗ്രാമുകൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ജീവിത വഴികളിലൂടെ എന്ന പേരിൽ കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിക്കുന്ന ദൈവദാസന്മാരുടെ ജീവിതത്തെക്കുറിച്ച് കേൾക്കുന്നതിനും കൂടുതൽ അറിയുന്നതിനും അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതിനും ദൈവം ഈ നാളുകളിൽ ഈ പ്രവർത്തനത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത് സുവിശേഷകൻ മാത്യു പോൾ അങ്കിളാണ്. അങ്കിളിനെ ഈ ശുശ്രൂഷയിലേക്ക് ഏവരുടെയും പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സാധാരണ നാം ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ജനിച്ചു വളർന്ന ആ സ്ഥലത്തെക്കുറിച്ച് മനസ്സിലാക്കി കൂടുതൽ മനസ്സിലാക്കുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. ഞാൻ പ്രിയ അങ്കിളിനെ കുറിച്ച് കേൾക്കുമ്പോൾ ആദ്യം അദ്ദേഹം എൻ്റെ ഓർമ്മയിൽ നീലഗിരിയിലായിരുന്നു, പിന്നീട് അദ്ദേഹം കോയമ്പത്തൂരായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ചെന്നൈയിൽ അദ്ദേഹം താമസിച്ച ഭവനത്തിൽ ഞാൻ കടന്നു പോയിട്ടുണ്ട്, പിന്നീട് പത്തനംതിട്ടയിലും ഇപ്പോൾ പെരുമ്പാവൂരിലും താൻ ആയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ജനന സ്ഥലം നമുക്ക് ഏതാണെന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് ആരംഭിക്കാം. അതുകൊണ്ട് അങ്കിള് ജനിച്ചു വളർന്ന ആ കുടുംബത്തെ കുറിച്ചുള്ള വിവരങ്ങൾ, ജന്മ ആ സ്ഥലത്തെ കുറിച്ചുള്ള വിവരങ്ങൾ ഒന്ന് പങ്കുവെക്കുമെങ്കിൽ അത് അങ്കിളിനെ കൂടുതൽ അറിയുവാൻ ഞങ്ങളെ സഹായിക്കും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് ഇവിടെയുള്ള ഈ മീറ്റിങ്ങിൽ സംബന്ധിക്കുവാൻ ബലഹീനനായ എനിക്ക് കർത്താവ് അനുവദിച്ചുകൊടുക്കുകയായി ആദ്യമായിട്ട് ദൈവത്തിന് നന്ദി പറയും. ശരീരത്തിൽ ഒത്തിരി ബലഹീനതകളുണ്ട്. ഇന്നും വാസ്തവത്തിൽ അല്പം ബലഹീനനായിട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ നോക്കിയേക്കാം, ഞാൻ ഒരു ബെഡിൽ കിടന്നുകൊണ്ടിരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. വൈകിട്ട് ബാത്റൂമിൽ പോയിട്ട് എഴുന്നേക്കാൻ വയ്യാത്ത ഒരു സ്റ്റേജായിപ്പോയി. കൊച്ചുമോൻ എന്നെ പിടിച്ച് കട്ടിലെ കൊണ്ടിരുത്തുമായിരുന്നു. എന്നാലും ഇന്ന് രാത്രി ഞങ്ങൾ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ ആയിരിക്കും കർത്താവ് അനുവദിച്ച കൃപയ്ക്കായിട്ട് ആദ്യമായിട്ട് ദൈവത്തിന് സ്തോത്രം. ബലഹീനതയിൽ കവിയുന്ന ദൈവകൃപ ധാരാളം ധാരാളം അനുഭവിക്കുവാൻ ഇടയായി. അതിനോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ജനിച്ചത് സെപ്റ്റംബർ 8 1948. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഒരു വർഷവും ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ജനിച്ചത്. ഞാൻ ജനിച്ചത് മന്നമരുതിയിലാണ്, റാന്നി മന്നമരുതി. ഒരു പക്ഷേ സൈമൺ സാറിൻ്റെ ബയോഗ്രഫിയൊക്കെ വായിക്കുന്ന ആളുകൾക്കറിയാം, ഒരു നെല്ലിക്കാലായിൽ റാഹേലമ്മയെ കുറിച്ച് അവിടെ പരാമർശമുണ്ട്. നെല്ലിക്കാലായിൽ റാഹേലമ്മയുടെ ഇളയമാൻ്റെ മൂത്ത കൊച്ചുമകനായിട്ടാണ് ഞാൻ ജനിക്കുവാനിടയായത്. എൻ്റെ അമ്മ അന്നൊക്കെ 20 വയസ്സേ ഉള്ളായിരുന്നു, പൂർണ്ണ ഗർഭിണിയായി. എന്നാൽ പ്രസവവേദന വരുന്നു എന്നുള്ളത് പറഞ്ഞു മനസ്സിലാക്കാൻ അറിയാൻ വയ്യാതെ അടുത്ത് മന്നവരതി ഹോസ്പിറ്റൽ 1 കിലോമീറ്റർ ദൂരെ ഉണ്ട്, അവിടെയാണ് പോകാനിരുന്നത്. എന്നാൽ അമ്മയ്ക്ക് പ്രസവവേദന വന്ന അറിയാതെ ഇരുന്ന ആ സാഹചര്യത്തിൽ ഇവിടെ വീട്ടിൽ തന്നെ പ്രസവിക്കുവാനിടയായി. വീട്ടിൽ പ്രസവിച്ചത് നെല്ലിക്കാലയിൽ റാഹേലമ്മയുടെ 2 കൈകളിലേക്കാണ്. ആ വലിയൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വല്യമ്മച്ചി വലിയൊരു പ്രാർത്ഥനാവീരയായിരുന്നു, അറിയപ്പെട്ട ഒരു പ്രാർത്ഥനാവീരയായിരുന്നു. ഞങ്ങൾക്ക് അന്ന് കണ്ടം കൃഷിയൊക്കെ ഉള്ളപ്പം ചുറ്റുപാടുമുള്ള നസ്രാണികൾ ഈ അന്ന് പെസ്റ്റിസൈഡ് ഒന്നും ഇല്ലല്ലോ, കണിയാന്മാരെ വിളിച്ച് ഓല കെട്ടിക്ക് ഊതിക്കുകയൊക്കെ ചെയ്യുന്ന ആ സമയത്ത് വല്യമ്മച്ചി പറഞ്ഞു, എൻ്റെ പാടത്ത് മാത്രം ഒരു കണിയാനെ ഞാൻ കേട്ടുകയില്ല എന്ന് പറഞ്ഞിട്ട് വല്യമ്മച്ചി ചുറ്റി കണ്ടത്തിന് ചുറ്റിൽ രാവിലെ വൈകിട്ട് ചുറ്റി നടന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അവർ വല്യപ്പച്ചൻ എന്നോട് പറഞ്ഞത് ഒരു വർഷം കീടനാശിനി കൊണ്ട് എല്ലാം ചുറ്റുപാടും എല്ലാം നശിച്ചു, ഞങ്ങളുടെ കണ്ടത്തിൽ മാത്രം വിളവെടുത്തു. അന്ന് നാട്ടുകാർ സമ്മതിച്ചു ഈ വല്യമ്മച്ചിയുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനാണ്. അങ്ങനെ ആ ചെറുപ്പത്തിൽ ഞാൻ ആ വല്യമ്മച്ചിയുടെ കൂടെ കുറച്ച് നാളൊക്കെ വളരാനിടയായി. എൻ്റെ പപ്പായിക്കും അമ്മയ്ക്കും ഗവൺമെന്റ് ടീച്ചേഴ്സായിരുന്നു, അവർക്ക് കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ആയിരുന്നു. അന്ന് കന്യാകുമാരി കേരളത്തിന്റെ ഭാഗമായിരുന്നല്ലോ. അപ്പോ അത്രയാട് ദൂരത്തിലായിരുന്നപ്പോ ഞങ്ങളുടെ ഒന്നിയിൽ അപ്പച്ചന്റെ പപ്പായുടെ അപ്പച്ചന്റെ അമ്മേച്ചയുടെ കൂടെ
അല്ലെങ്കിൽ അമ്മച്ചിയുടെ മമ്മിയുടെ അപ്പച്ചൻ്റെ അമ്മച്ചിയും കൂടെ ഇങ്ങനെ മാറി മാറി അഞ്ചാം ക്ലാസ് വരെ ഞങ്ങനായിരുന്നു. അതുകൊണ്ട് വെല്ലുപെച്ചി വെല്ലുപെച്ചിക്ക് 85 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ഈ കാണുന്നത്. അനേകം മണിക്കൂറുകൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങളുടെ വീട് ഒരു പ്രാർത്ഥനാ ഭവനമായിരുന്നു. അതെന്നെ വളരെ സ്വാധീനിച്ചു. ആ ചെറുപ്പത്തിലെ ആ ചിന്തയാണ് എന്നെ ജീവിതകാലം മുഴുവൻ ഞാനാക്കി മാറ്റിയത്. ദൈവത്തിന് സ്തോത്രം. അങ്കിളിന്റെ സ്കൂൾ വിദ്യാഭ്യാസത്തെ കുറിച്ചൊന്ന് പറയാമോ? ഏതൊക്കെ സ്കൂളിലാണ്? അത് ഞാൻ 4 ക്ലാസ് പഠിച്ചത് ഓർക്കുന്നുണ്ട്. അത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റല്ല, കുലശേഖരത്തായിരുന്നു. ചെറുപ്പാലൂർ HSPS കുലശേഖരം. അവിടെ തമിഴ് മീഡിയം ഉണ്ട്, ഇംഗ്ലീഷ് മലയാളം മീഡിയം ഉണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനിവിടെ 4 ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് നെഹ്റു അതുവഴി വന്നത്. അപ്പം ഞങ്ങളെ റോഡിലിറങ്ങി നെഹ്റുവിനെ സ്വീകരിച്ചെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. 5 ക്ലാസ്സിലായപ്പോൾ പപ്പായുടെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും വീട്ടിൽ ഞാൻ വന്ന് താമസിച്ചു. 5 ക്ലാസ്സിലാണ് ആദ്യമായിട്ട് പബ്ലിക് പരീക്ഷ എഴുതി ഞാൻ റെഗുലർ സ്കൂളിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങുന്നത്. അങ്ങനെ കനകപ്പുറത്ത് എൻ്റെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും മർത്തോമ സ്കൂളിലെ ടീച്ചേഴ്സായിരുന്നു. അവർ സ്നാനപ്പെട്ടപ്പോൾ, വിശ്വാസ സ്നാനം സ്വീകരിച്ചപ്പോൾ മർത്തോമ സഭയിൽ നിന്ന് അവരെ തിരിച്ചുവിട്ടു. അപ്പോൾ അവർക്ക് വേണ്ടി നോയൽ സാഹിബ് സ്ഥാപിച്ച പള്ളിക്കൂടമാണ് കനകപ്പലത്ത് NMLP സ്കൂൾ. ഇന്നും അവിടെ ചെല്ലണമെങ്കിൽ 2 കിലോമീറ്റർ നടക്കണം. അപ്പം 110 വർഷം മുമ്പ് അവിടുത്തെ സാഹചര്യം ഊഹിക്കാമല്ലോ. ചെറുവള്ളി എസ്റ്റേറ്റിൽ ഉള്ള ആ ജോലി ചെയ്യുന്ന ആളുകളുടെ മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് അവിടെ 5-6 ക്ലാസ്സുകൾ ഞാൻ അവിടെയാണ് പഠിച്ചത്. അതിനുശേഷം 6 മുതൽ 9 വരെ മണ്ണമരുതിയിൽ ഞങ്ങളെത്തി, മണ്ണമരുതി പഠിച്ചു. SSLC വരെ SC ഹൈസ്കൂൾ റാന്നിയിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പേരൻസിനോട് പറഞ്ഞു എനിക്കിനിയും ബൈബിൾ പഠിച്ചാൽ മതി, ഞാൻ ബൈബിൾ പഠിക്കാനാണ് ഇഷ്ടം. അവർ പറഞ്ഞു, എടാ നീ കൊച്ചു ചെറുക്കൻ കാച്ചട്ട ഇട്ടുകൊണ്ട് നടക്കുന്ന, നീ എന്തുവാ ഇങ്ങനെ ബൈബിൾ പഠിച്ച്, നീ ഒരു കാര്യം ചെയ്യ്, ഡിഗ്രി ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നീ തീരുമാനിച്ചു. അതിന് അവരുടെ പ്രേരണ അനുസരിച്ച് ഞാൻ കോഴഞ്ചേരി കോളേജിൽ 1 വർഷം പ്രീ യൂണിവേഴ്സിറ്റി, അക്കാലത്ത് PUC ആണ്, 11 വർഷം വേണം SSLC. 1 വർഷം കോളേജിൽ പോയി ഞാൻ പഠിച്ചു. ആ കോളേജിൽ വെച്ച് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി പഠിച്ചാൽ ബൈബിൾ മാത്രം. കാരണം ആ കോളേജ് വിദ്യാഭ്യാസം എന്നെ നാശത്തിലേക്ക് നയിക്കുമെന്ന് എനിക്ക് തോന്നി. എൻ്റെ നമ്പർ 92.5 ആയിരുന്നു. 100 പിള്ളേരുടെ ആ ഗ്രൂപ്പിൽ നീളം കുറഞ്ഞ ഞാൻ ഏറ്റവും പുറകിലത്തെ ബെഞ്ചിലായിരിക്കേണ്ടത്. എൻ്റെ അടുത്തിരിക്കുന്ന 2 ഭീമകായന്മാർ, അമ്മമാര് ക്ലാസ് ഇരുന്ന് കാണിക്കുന്ന എന്തൊക്കെയാണ് ഇവിടെ പറയാൻ പറ്റത്തില്ല. അന്ന് ഞാൻ തീരുമാനിച്ചു, ഇനി സെക്യുലർ പഠിത്തം വേണ്ട, ഇനി ഞാൻ പഠിച്ചാൽ ബൈബിളായിരിക്കും. ആ വർഷമാണ് EU പ്രെയർ മീറ്റിംഗ് PG സാറ് അവിടെ ആരംഭിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെ കൂടി EU മീറ്റിംഗിൽ വെച്ച് ഞാൻ തീരുമാനിച്ചു. പേരൻസിനോട് പറയാതെ ഞാൻ തീരുമാനിച്ചു ഞാൻ ഇനി ബൈബിൾ. അപ്പം എന്നോട് DSC പോകാൻ വേണ്ടി എന്നെ പറഞ്ഞു വിട്ടു. അപ്പം ഞാൻ TC വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. അന്നേരമാണ് അറിയുന്നത്, മോനെ എന്താണ് നീ ഇങ്ങനെ കാണിച്ചത്? പപ്പ പറഞ്ഞു, നീ മൂത്തവനാണ്, 4 മക്കളുണ്ട് എനിക്ക്, ബാക്കിയുള്ളവർക്ക് എന്ത് പഠിപ്പിക്കാൻ എത്രയും ചിലവ് ചെയ്യുമോ അത്രയും ചിലവ് നിനക്ക് വേണ്ടിയും ചെയ്യും. ബൈബിൾ പഠിക്കണോ പിന്നെ എഞ്ചിനീയറിംഗ് പഠിക്കണോ അത് നീ തീരുമാനിച്ചോളുക. അങ്ങനെ പാരൻസ് പപ്പ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഫീസ് കൊടുക്കുന്ന ബൈബിൾ കോളേജിൽ പോകണം എന്ന് എനിക്ക് നിർബന്ധമായി. അതിനുവേണ്ടി 1 വർഷം ഞാൻ കാത്തിരിക്കേണ്ടി വന്നു. ആ 1 വർഷം കൊണ്ട് ടൈപ്പ് റൈറ്റിങ്ങും ഷോർട്ട് ഹാൻഡും പഠിച്ചു. ദൈവത്തിൻ്റെ കരുതൽ എന്തെന്ന് മനസ്സിലാക്കിയോ, ഇന്ന് ഞാൻ ഓൺലൈൻ മിഷനറിയാണ്. എനിക്ക് 1 മിനിറ്റിൽ 50 വാക്കുകൾ ടൈപ്പ് ചെയ്യാം. ഓൺലൈനിൽ കൂടെ ക്ലാസ്സുകൾ എടുക്കാൻ, ടൈപ്പ് ചെയ്ത് ക്ലാസ്സുകൾ എടുക്കാൻ എന്നെ സഹായിക്കും ദൈവത്തിൻ്റെ കരുതൽ. അത് കഴിഞ്ഞിട്ട് ബൈബിൾ കോളേജിൽ പോകാൻ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ ബൈബിൾ കോളേജ് SIBA ബംഗാരപ്പെട്ടായിരുന്നു. അവിടെ 1 വർഷം പഠിക്കാൻ കർത്താവ് ഇടയാക്കി. ഞാന് 12-ാമത്തെ വയസ്സിൽ മാങ്ങാനത്തെ ബാലസംഘത്തിന്റെ ആദ്യത്തെ ക്യാമ്പിൽ വെച്ചാണ് ഞാൻ രക്ഷിക്കപ്പെടുവാനിടയായത്. എന്റെ ക്ലാസ് അന്ന് നടത്തിയിരുന്നത് നമ്മുടെ അറിയപ്പെട്ട പുനരൂരെ ജോൺ സാറായിരുന്നു. അപ്പം പാപത്തെ കുറിച്ചും നീതിയെ കുറിച്ചും ന്യായവിധിയൊക്കെ പറഞ്ഞപ്പോൾ കർത്താവിനെ ഞാൻ രക്ഷിതാവായി സ്വീകരിച്ചു. ഞാൻ വീട്ടിൽ വന്ന് പപ്പായോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, ഞാൻ ദൈവവൈദ്യരായി.
അങ്ങനെ എൻ്റെ 12-ാമത്തെ വയസ്സിൽ മാങ്ങാനത്തെ ക്യാമ്പിൽ വെച്ച് രക്ഷിക്കപ്പെടുവാനുള്ള ഭാഗ്യമാണ് എനിക്കുണ്ടായത്. പിന്നെ സ്നാനപ്പെട്ട ഏത് സ്ഥല സഭയോടാണ്? ഞാൻ സ്നാനപ്പെട്ടത് ബൈബിൾ കോളേജിൽ പോയി ഒരു വർഷം കഴിഞ്ഞ്, ഒരു വർഷം ബൈബിൾ കോളേജിൽ പഠിച്ചതിന് ശേഷം തിരിച്ചു വന്ന് തന്നപ്പോഴാണ് ഞാൻ സ്നാനപ്പെടാൻ തീരുമാനിച്ചത്. കാരണം അതുവരെ സ്നാനത്തെക്കുറിച്ച് എനിക്ക് ജ്ഞാനമില്ലായിരുന്നു. അപ്പോൾ ബൈബിൾ കോളേജിൽ ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു വന്നപ്പോൾ ടി കെ സമാൽ സാറിൻ്റെ കയ്യാൽ സ്നാനപ്പെടുവാനുള്ള ഭാഗ്യമാണ് എനിക്കുണ്ടായത്. അത് ചേത്തക്കൽ സഭയോടുള്ള ബന്ധത്തിലാണ് ഞാൻ സ്നാനപ്പെട്ടത്. ഇന്നും ചേത്തക്കൽ സഭയുടെ കമൻഡേഷനിലാണ് ഞാൻ ജീവിക്കുന്നത്. ഒരുപാട് സ്ഥാപനങ്ങളിൽ ഞങ്ങൾ ബൈബിൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഏതൊക്കെ സ്ഥാപനങ്ങളിലാണ് എന്നൊന്ന് വിശദമാക്കാമോ? ആ കാലത്ത് നമ്മുടെ ബ്രദറൻകാർ കുമ്പനാട്ട് സ്കൂളിൽ പഠിക്കും, അത് കഴിഞ്ഞിട്ട് ചിലരൊക്കെ പോയി എച്ച് ബി ഐയിൽ പഠിക്കും, അത് കഴിയുമ്പോൾ സാധാരണ ഫീൽഡിലേക്ക് പോവുകയാണ് പതിവ്. ഞാൻ എച്ച് ബി ഐ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ എച്ച് ബി ഐയിലേക്കൊക്കെ മാറ്റി. അത് വളരെ അത്ഭുതകരമായി, ദൈവം വളരെ വ്യക്തമായി എന്നെ നടത്തിയത് കൊണ്ടാണ്. എച്ച് ബി ഐ ഞാൻ പഠിക്കുന്ന കാലത്ത് ഞാൻ ഒരു മിഷണറി അവിടെ വന്നു. അവിടെ വന്ന് ഞങ്ങളോട് പറഞ്ഞു, ഇന്ത്യയിൽ ബൈബിളില്ലാത്ത അനേക ഭാഷകളും, അതുവരെ ഞാൻ ധരിച്ചിരുന്നത് ഇന്ത്യയിൽ 17 ഭാഷയുണ്ട്, അന്ന് 17 സ്റ്റേറ്റ് ആയിരുന്നു കേട്ടോ, ആ ഭാഷയടിസ്ഥാനത്തിലുള്ള സ്റ്റേറ്റ് എന്നൊക്കെ സോഷ്യൽ സ്റ്റഡീസിന് അത് പഠിച്ചിട്ടുണ്ട്. അപ്പം വിചാരിച്ചു 17 ഭാഷ 17 സ്റ്റേറ്റുകളാണ്. പക്ഷെ അവിടെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് വിശ്വസിക്കാനായില്ല. ഇന്ത്യയിൽ 400-ലധികം മേജർ ലാംഗ്വേജസ് എന്ന് പറഞ്ഞാൽ 100,000-ലധികം ആളുകൾ സംസാരിക്കുന്ന 400 ഭാഷകളുണ്ട്. അതിൽ വെറും 35 ഭാഷയിൽ മാത്രമേ ബൈബിളുള്ളൂ. 60-70 ഭാഷകളിൽ പുതിയ നിയമമുണ്ട്, 100 ഭാഷകളിൽ പുതിയ സുവിശേഷ ഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം 300-ലധികം മേജർ ലാംഗ്വേജസ്, 100,000-ൽ കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയിൽ ബൈബിളില്ല. ഞാൻ എനിക്കൊരു ഷോക്കായിട്ട് തോന്നി. ഞാനത് വിശ്വസിച്ചു. ഞാൻ ഉച്ചയ്ക്ക് ഞങ്ങൾ ആഹാരം കഴിച്ചിട്ട് ഞങ്ങളുടെ സഹോദരന്മാർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്. ഉച്ച കഴിഞ്ഞുള്ള ക്ലാസ്സിന് പോകുന്നതിന് മുമ്പ് അവിടെ ഇരുന്ന് ഞാനിത് പറഞ്ഞു, അവരോട് ഷെയർ ചെയ്തു. ഞങ്ങൾ ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്ന് എനിക്കറിയത്തില്ലായിരുന്നു ദൈവം എന്നെ ഈ വേലയ്ക്ക് വേണ്ടി വിളിക്കാൻ പോവുകയാണെന്ന്, എനിക്ക് യാതൊരു ഗ്രാഹ്യമില്ലായിരുന്നു. അന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെയാണ് വെങ്കാരപ്പേട്ട എച്ച് ബി ഐയിൽ ഞാൻ 3 വർഷം അവിടെ പഠിച്ചു. സരാംപൂറിൻ്റെ LTH ആണ് പഠിച്ചത്. അവിടെ പഠിച്ചത് കൊണ്ട് ഒരു ഗുണമുണ്ടായി, ആദ്യത്തെ വർഷം തന്നെ ഗ്രീക്ക് പഠിക്കാനുള്ള ഭാഗ്യം ലഭിക്കും. 3 വർഷം കൊണ്ട് പുതിയ നിയമത്തെ ഗ്രീക്ക് ഏകദേശം വായിക്കത്തക്കവണ്ണം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് 1 വർഷത്തെ ഗ്യാപ്പ് വേണമായിരുന്നു. ആ 1 വർഷത്തെ ഗ്യാപ്പ് എനിക്ക് BD പഠിക്കാൻ വേണ്ടി, കാരണം എനിക്ക് ആഗ്രഹമാണ് ബൈബിൾ കൂടുതൽ പഠിക്കണമെന്നുള്ളത്. അപ്പോൾ ഈ മൂലഭാഷ പഠിക്കാന്നുള്ള ആ ചിന്ത ബൈബിൾ ട്രാൻസ്ലേഷനുള്ള ബന്ധത്തിലാണ് വന്നത്. അപ്പോൾ എനിക്ക് 1 വർഷം BD അഡ്മിഷൻ കിട്ടുന്നതിന് മുമ്പ് 1 വർഷം എനിക്കൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ആവശ്യമായിരുന്നു. ഞാൻ ദൈവം എന്നെ വളരെ വ്യക്തമായിട്ട് ഓരോ സ്റ്റെപ്പും ദൈവം എന്നെ തൻ്റെ വചനത്തിൽ കൂടെ നടത്തിയത് എനിക്ക് അനുഭവമുണ്ട്. വളരെ വ്യക്തമായിട്ട് എന്നെ മണിപ്പൂരിലാണ് വിട്ടത്. മണിപ്പൂരിൽ ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു, 5-ാം ക്ലാസ്സിലെ അധ്യാപകനായിരുന്നു. എൻ്റെ ക്ലാസ്സിൽ 20 കുട്ടികളുണ്ട്. അവർ 7 ഭാഷ സംസാരിക്കുന്നവരാണ്. അവരെല്ലാവരും ക്രിസ്ത്യാനികളാണ്, പക്ഷെ അവരുടെ ഒന്നിനുടേയും ഭാഷയിൽ ബൈബിളില്ല. ബൈബിളുള്ള ക്രിസ്ത്യാനികളുടെ ചാരമേന്ന് നമുക്കറിയാം. അപ്പം ബൈബിളില്ലാത്തവരുടെ കാര്യം ഊഹിച്ചു നോക്കിക്കൊള്ളുക. അവിടെ വെച്ചാണ് ബൈബിൾ ട്രാൻസ്ലേഷൻ്റെ, ക്രിസ്ത്യാനികൾക്ക് ബൈബിളില്ല. അപ്പോൾ ആ ബൈബിൾ ട്രാൻസ്ലേഷനെ കുറിച്ച് വീണ്ടും പ്രാർത്ഥിക്കുവാനും അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും ഇടയായി. അങ്ങനെ ഇരുന്നപ്പം HBI സരംപൂറിൻ്റെ നല്ല ബെസ്റ്റ് മാർക്കാണ്, ഗ്രീക്കിനെ ഫസ്റ്റ് മാർക്ക് യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് കിട്ടി. അപ്പോൾ HBIക്കാരെ തിരിച്ചു വിളിച്ചു, ഇവിടെ വന്നാൽ ഞാൻ നിങ്ങളെ BD പഠിക്കാൻ അനുവദിക്കുന്നതായിരിക്കും, പഠിക്കാൻ വിടുന്നതായിരിക്കും എന്ന് ഇൻവിറ്റേഷൻ വന്നു. അപ്പോൾ എൻ്റെ കൂടെ തെലുങ്ക് ബ്രദർ ഐഷായ ഉണ്ടായിരുന്നു. അദ്ദേഹം സമർത്ഥനായ വ്യക്തിയായിരുന്നു. പുള്ളി ഒരു പ്രയാസവും ഇല്ലാതെ പുള്ളിക്കാരനെ HBIയുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ചു. എന്നാൽ എനിക്ക് ആ സ്വീകരിക്കാൻ മനസ്സ് വന്നില്ല, കാരണം ഞാൻ ബൈബിൾ ട്രാൻസ്ലേഷനെ കുറിച്ചുള്ള ചിന്ത. ഒടുവിൽ എന്തായി, അവസാനത്തെ ദിവസം ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ, കർത്താവെ ഞാൻ എന്ത് ചെയ്യണം എന്നെ കുറിച്ചുള്ള ഭാഗ്യം. അന്ന് രാവിലെ മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവെ ഇന്ന്
എച്ച് ബി ഐക്കാരോട് എനിക്ക് മറുപടി പറയണം, ഞാൻ അവിടെ വരുന്നോ ഇല്ലയോ എന്ന്. കർത്താവിനോട് മീഖ ആറാം അധ്യായത്തിന്റെ വാക്യത്തിൽ രണ്ടാമത്തെ വാക്യത്തിൽ Arise, contend with the mountains, let the hills hear your voice. ആ വാക്യം കൊണ്ട് കർത്താവിനോട് പറഞ്ഞു, പ്രൊഫസറാകാനല്ലേ നിന്നെ വിളിക്കുന്നത്, കാട്ടുജാതികളുടെ മുഖത്തിൽ Arise, contend with the mountains, let the hills hear your voice. ഞാൻ തീരുമാനിച്ചു ഞാൻ പഠിച്ചാൽ പഠിക്കും, കാരണം പഠിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, എന്നാൽ ഒരിക്കലും ഒരു പ്രൊഫസറായിരിക്കാൻ ഞാൻ ഇല്ല എന്ന് പറഞ്ഞ് തീരുമാനിച്ച് ഞാൻ അവരോട് പറഞ്ഞു, യെസ് ഐ എം കമ്മിങ്, ഞാൻ വരുന്നുണ്ട്, പക്ഷേ ഞാൻ പ്രൊഫസറായിരിക്കാൻ വേണ്ടിയല്ല എന്ന് അവർ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, ഏതായാലും നിന്നെ വിളിച്ചത് ഞങ്ങളാണ്, അതുകൊണ്ട് ഒരു വർഷത്തേക്കുള്ള സ്പോൺസർ ഞങ്ങൾക്ക് തരാം, ദൈവമാണ് നിന്നെ വിളിച്ചതെങ്കിൽ ദൈവം നിന്നെ നടത്തട്ടെ എന്ന് പറഞ്ഞ് എച്ച് ബി ഐ എനിക്ക് ഒരു വർഷത്തെ ഡി ഡി പഠിക്കാനുള്ള സ്പോൺസർഷിപ്പ് തന്നു. ഞാൻ ഗുരുകുൽ തിയോളജിക്കൽ കോളേജ് ചെന്നൈയിലുള്ള അടുത്തുള്ള കോളേജാണ്, അവിടെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഗുരുകുൽകാരെ യു ടി സിയുമായിട്ട് അമവാൽഗമേറ്റായി. അപ്പോൾ എച്ച് ഡി ഐക്കാർക്ക് യു ടി സിയിൽ ഞങ്ങളെ പഠിക്കാൻ വിടുന്ന ഇഷ്ടമില്ല, കാരണം അത് ലിബറൽ കോളേജാണ്. അതുകൊണ്ട് ഞങ്ങളെ യു ബി എസിലേക്ക് വിട്ടു. യു ബി എസിലെ ഒന്നര വർഷം ഞാൻ അവിടെ പഠിച്ചു, രണ്ട് വർഷത്തെ കോഴ്സ് പഠിക്കേണ്ടി വന്നു. പക്ഷേ ഇവിടെ ഗ്രീക്ക് മൂന്ന് വർഷം പഠിച്ചത് കൊണ്ട് ബി ഡി പിള്ളേരെക്കാട്ടി കൂടുതൽ ഗ്രീക്ക് എനിക്കറിയാമായിരുന്നു. ബെസ്റ്റ് മാർക്ക് വാങ്ങിച്ച് ഞാൻ അവിടെ നിന്ന് പാസ്സായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ബൈബിൾ സൊസൈറ്റിയോട് പറഞ്ഞു, എനിക്ക് ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, എന്താണ് ചെയ്യേണ്ടത്? അവർ പറഞ്ഞു, MDH ഓൾഡ് ടെസ്റ്റമെന്റിൽ MDH ഉള്ള ഒരു വ്യക്തിയെ ഞങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓൾഡ് ടെസ്റ്റമെന്റ് MDH എടുക്കാൻ വേണ്ടി അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തു. അവിടെ യു ബി എസിൽ ചെന്നപ്പോൾ തന്നെ ഹീബ്രു പഠിക്കാൻ ആരംഭിച്ചു. എന്നെ ഹീബ്രു പഠിപ്പിച്ചത് ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന പ്രൊഫസറാണ്, പ്രൊഫസർ ബ്രൂസിന്റെ കൂടെ പുസ്തകം എഴുതിയ എച്ച് എൽ എല്ലിസ് എന്ന് പറഞ്ഞ യഹൂദൻ. അദ്ദേഹം പോളണ്ടിൽ ജനിച്ചവനാണ്, അദ്ദേഹം ഇംഗ്ലണ്ടിൽ വന്ന് ക്രിസ്ത്യാനിയായി അവിടെ ആംഗ്ലിക്കൻ ചർച്ചിന്റെ പ്രീസ്റ്റായി ബൈബിൾ വായിച്ച് പ്രസിഡന്റ് കൂട്ടായ്മ വന്നു. അദ്ദേഹമാണ് യു ബി എസിലെ പ്രൊഫസറായിരുന്നത്. അദ്ദേഹത്തിന്റെ കീഴിൽ പഴയ നിയമം പഠിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി, ഞാൻ വളരെ സന്തോഷിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി MTH പഠിക്കണമല്ലോ, അതിനുവേണ്ടി ഞാൻ യു ബി എസുകാരോട് പറഞ്ഞു എനിക്ക് MTH പഠിക്കണം. അവരെനിക്ക് വേണ്ടി, ഞാൻ ഒറ്റ സ്റ്റുഡൻറ്, എനിക്ക് വേണ്ടി അവർ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. രണ്ട് മാസം കഴിഞ്ഞ് ചെറാമ്പൂർ യൂണിവേഴ്സിറ്റിന് ഇവാലുവേഷൻ കമ്മിറ്റിക്കാർ വന്ന് പറഞ്ഞു, പ്രിൻസിപ്പലാണ് ഈ ഡിപ്പാർട്ട്മെൻ്റ് ഹെഡ് ഓഫ് ദ ഡിപ്പാർട്ട്മെൻറ്റ്, അതുകൊണ്ട് ഇത് പറ്റത്തില്ല, ഈ കോഴ്സ് ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ ഒക്കത്തില്ലെന്ന് ചെറാമ്പൂർ യൂണിവേഴ്സിറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ചിരുന്നു. ബൈബിൾ സൊസൈറ്റി എനിക്ക് ഉടനെ ഒരു അപ്പോയിൻമെൻ്റ് തന്നു, അത് ഞാൻ സ്വീകരിക്കാതെ എച്ച് ബി ഐയിൽ തിരിച്ചു വന്ന് എന്നെ ഒരു വർഷം സ്പോൺസർ ചെയ്തല്ലോ, അവിടെ വന്ന് പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ച് രണ്ട് വർഷം അവിടെ അധ്യാപകനായി തുടങ്ങി. അതിനുശേഷം ഞാൻ എച്ച് ബി ഐ, അപ്പോൾ SIBI, HBI, ഗുരുകുൽ, UBS, അത് കഴിഞ്ഞിട്ട് HBI പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ രജിസ്ട്രാറായി ആകാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അവിടെ എൻ്റെ വൈഫ് മൂത്ത പ്രസവത്തിന് വേണ്ടി മധുരയ്ക്ക് പോയിരിക്കുന്ന സമയത്ത് രജിസ്ട്രാറായിരുന്നുകൊണ്ട് അടുത്ത വർഷത്തെ പിള്ളേരെ സെലക്ട് ചെയ്യേണ്ട ജോലി എനിക്കുണ്ടായിരുന്നു. 100 പേര് താമസിക്കുന്ന ആ ബിൽഡിങ്ങിൽ ഞാൻ മാത്രം അവിടെ ഓഫീസിൽ രാവിലെ 9 തൊട്ട് 5 മണിവരെ ഓഫീസിലുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യുന്നത്, ഞാൻ ഏകനായി എൻ്റെ റൂമിൽ പോയി ഞാൻ വിഷണ്ണനായി ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ചിരുന്നപ്പോൾ റേഡിയോ ഓണായിരുന്നു. ഫീബ റേഡിയോയിൽ കൂടെ പാസ്റ്റർ പി ഡി ജോൺസന്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രയും നാം ജീവിക്കും. അദ്ദേഹം പറഞ്ഞു, മോശയെ ദൈവം വിളിച്ചപ്പം മോശ ഒത്തിരി ഒഴികഴിവൊക്കെ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം മാത്രം മോശ ചെയ്തില്ല, മോശ വീട്ടിൽ പോയിരുന്നുകൊണ്ട് കണക്ക് കൂട്ടി നോക്കിയില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, 1975 മോശയെ ദൈവം വിളിക്കുന്നത് വിചാരിക്കുക, നമുക്കൊന്ന് കണക്ക് കൂട്ടി നോക്കാം, നമുക്കൊന്ന് കണക്ക് കൂട്ടി നോക്കാം എന്ന് പറഞ്ഞ് കണക്ക് കൂട്ടി പറഞ്ഞു, 20 ലക്ഷം പേർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് 10 ലക്ഷം രൂപ,
ലഞ്ചിന് 20 ലക്ഷം രൂപ. ഇങ്ങനെ കണക്ക് കൂട്ടിയായിരുന്നെങ്കിൽ ഒരു ഒരിക്കലും മോശ ദൈവത്തെ അനുസരിക്കുകയില്ലായിരുന്നു. ഇന്ന് അനേകർ ദൈവത്തെ അനുസരിക്കാത്തതിന്റെ കാരണം അവരിങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവാത്മാവ് എന്നോട് സംസാരിച്ചേടാ, നീ ഇതല്ലേ ചെയ്യുന്നത്? നീ കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നോണ്ടല്ലേ ഞാൻ നിന്നെ വിളിച്ചു, 7 വർഷം ബൈബിൾ ട്രാൻസ്ലേഷന് വേണ്ടി വിളിച്ചു, നിനക്ക് പോവാൻ മനസ്സില്ല. ഇന്ന് നീ എഴുന്നേറ്റ് നിന്റെ ജോലി രാജിവെച്ചിട്ട് മോശയുടെ ദൈവം ജീവിക്കുന്നു എന്ന് നിനക്ക് പറയാൻ യോഗ്യത ഉണ്ടാകണമെങ്കിൽ എഴുന്നേറ്റ് ജോലി രാജിവെക്കാം. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, മെയ് മാസത്തിലായിരുന്നു, ജൂൺ മാസത്തിലാണ് കോളേജ് തുറക്കുന്നത്. ആ ജൂൺ മാസത്തേക്കുള്ള പിള്ളേരെയൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. അന്ന് രാത്രി വൈകിട്ട് ഞാൻ എഴുന്നേറ്റ് ജോലി രാജിവെച്ച് അടുത്ത ദിവസം സറണ്ടർ ചെയ്ത് ഞാൻ വീട്ടിൽ പോയി. എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ അടുത്ത 2-3 മാസങ്ങൾ ആരോടും ഞാൻ പറഞ്ഞില്ല ഞാൻ ജോലി രാജിവെച്ചു. ഞാനൊന്ന് പറയട്ടെ, ഞാനൊരു ആപ്ലിക്കേഷൻ ശരംപൂർ യൂണിവേഴ്സിറ്റിക്ക് അയച്ചു. എനിക്ക് MTH പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഓൾഡ് ടെസ്റ്റമെന്റിലാണ് എന്ന് പറഞ്ഞു. വിശ്വസിക്കുക, 20 വർഷങ്ങൾക്ക് ശേഷം ശരംപൂർ യൂണിവേഴ്സിറ്റിയിൽ 1972 അവർ ഈ കോഴ്സ് ആരംഭിച്ചു. എനിക്ക് ഒരു പാർഷ്യൽ സ്കോളർഷിപ്പ് കിട്ടി. ഞാനും എൻ്റെ വൈഫും 3 മാസമുള്ള കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ശരംപൂർ കോളേജിൽ ചേർന്നു. അവിടെ ചേർന്ന് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ന്യൂസ് വരുന്നു, PhD ഉള്ള ഒരു പ്രൊഫസറാണ് ഇത് ഹെഡ് ഓഫ് ദ ഡിപ്പാർട്ട്മെൻ്റായിട്ട് ഇരിക്കേണ്ടത്. അദ്ദേഹം അമേരിക്കയിൽ നിന്ന് വരുവാൻ തടസ്സമുണ്ടായി, അതുകൊണ്ട് ശരംപൂർ കോളേജ് ആ കോഴ്സ് ക്യാൻസൽ ചെയ്തു 1976 ജനുവരി 1 ഞാൻ അങ്ങ് വിഷണ്ണനായി. കർത്താവിൻ്റെ ജോലി വിളി കേട്ട് ഞാൻ ജോലി രാജിവെച്ച് കോഴ്സ് പഠിക്കാൻ ഇറങ്ങി വന്ന് ഇവിടെ 6 മാസം കഴിഞ്ഞപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ വിഷമിച്ചിരുന്ന സമയം അന്നേ യേശയ്യ 55:22 ഞാൻ വായിച്ചത്. കർത്താവ് എന്നോട് സംസാരിച്ചു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ച് കൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അന്ന് ഞാൻ വായിച്ചുകൊണ്ടിരുന്ന ന്യൂ ഇംഗ്ലീഷ് ബൈബിളായിരുന്നു. അതിൻ്റെ അകത്ത് കാസ്റ്റ് യുവർ ഫോർച്യൂൺസ് അപ്പോൺ ദ ലോർഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ കാസ്റ്റ് യുവർ ബേർഡൻ എന്നുള്ള ട്രാൻസ്ലേഷൻ. ഞാൻ അതിൻ്റെ ഫുട് നോട്ടിനകത്ത് നോക്കി, ഇതെന്താ ഈ ഫോർച്യൂൺ എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത്? അപ്പം നോക്കിയപ്പോൾ ഇറ്റ് ക്യാൻ ബി ട്രാൻസ്ലേറ്റഡ് ആസ് ഗിഫ്റ്റ്. അപ്പം ഞാൻ ഒറിജിനൽ ഹീബ്രു പഠിച്ചുകൊണ്ടിരിക്കാനുള്ള ഹീബ്രു നോക്കിയപ്പോൾ കാസ്റ്റ് യുവർ ദാറ്റ് വിച്ച് ഈസ് ഗിവൻ ടു യു അപ്പോൺ ദ ലോർഡ്, നിനക്ക് കൊടുക്കപ്പെട്ടിരിക്കുന്നത് കർത്താവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുക. അത് മാനുഷികമായി നോക്കുമ്പം ഭാരമായിരിക്കും, പക്ഷേ അത് നിനക്ക് കൊടുക്കപ്പെട്ടതാണ്. ഞാൻ എണ്ണിട്ടു, അവിടുന്ന് ചാടി എണ്ണിട്ട്, കർത്താവേ എനിക്ക് തന്ന ഈ പുതിയ ഗിഫ്റ്റിനായിട്ട് സ്തോത്രം. ഞാനൊന്ന് പറയട്ടെ, ആ ശരംപൂർ കോഴ്സ് അവർ ക്യാൻസൽ ചെയ്തുകൊണ്ട് എനിക്ക് ഇംഗ്ലണ്ടിൽ പോയി ലിംഗ്വിസ്റ്റിക്സ് പഠിക്കാനുള്ള വഴികളൊക്കെ ദൈവം തുറന്നു. അടുത്ത ആ 3.5 വർഷങ്ങൾ ദൈവത്തിൻ്റെ വഴികൾ, അത്ഭുതങ്ങളുടെ പരമ്പര. ഒടുവിൽ ഞാൻ എങ്ങോട്ട് പോകണമെന്ന് അറിയാതിരുന്നപ്പോൾ UTC പോയിട്ട് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഞാൻ എൻ്റെ കോഴ്സ് പാതിയിലായിരിക്കുകയാണ്, UTC മഹാ ലിബറലാണ്, വളരെ മഹാമനസ്കരായിട്ട് പറഞ്ഞു, നിനക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം, നിനക്ക് ഹോസ്റ്റലിൽ നിന്ന് ആഹാരം കഴിക്കാം, എന്നാൽ ശരംപൂരിൽ നിന്ന് എഴുത്ത് TC ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് അഡ്മിഷൻ തരികയുള്ളൂ. ഞാൻ അഡ്മിഷൻ ഇല്ലാതെ അവിടെ 2 മാസം പഠിച്ചു. അന്ന് ആഗസ്റ്റ് മാസത്തിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ വിഷമിച്ച് കരഞ്ഞു, കർത്താവേ 2 മാസമായിട്ട് ഇവിടെ താമസിക്കുകയാണ്, ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, പക്ഷേ എനിക്ക് ഒഫീഷ്യൽ ട്രാൻസ്ഫർ കിട്ടിയിട്ടില്ല, അഡ്മിഷൻ കിട്ടിയിട്ടില്ല. ഒന്ന് പറയട്ടെ, ഇന്ന് അവിടുത്തെ പ്രോഗ്രാം എന്താണെന്ന് ഇന്ന് എന്നോട് പറയണം. വിശ്വസിക്കണം. ഓഗസ്റ്റ് 11 ഇംഗ്ലണ്ടിലെ റീഡിംഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് എഴുത്തു വരുന്നു, ഇന്ത്യയിൽ നിന്ന് 100 പേരെ ഞങ്ങൾ സെലക്ട് ചെയ്യുന്നു ഇന്റർവ്യൂവിനായിട്ട്, ആ ഇന്റർവ്യൂവിന് നീ വരണം. ഇന്ത്യയിൽ നിന്ന് 10 പേരെ ഞങ്ങൾ ഇംഗ്ലണ്ടിൽ കൊണ്ടുപോയി ലിംഗ്വിസ്റ്റിക്സ് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് എന്ന് ഞാൻ ആരോടും ചോദിക്കാതെ ഞാൻ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. 1 മാസം ഇന്റർവ്യൂ, ആ 1 മാസം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവരെന്നെ സെലക്ട് ചെയ്തു. ഞാനൊന്ന് പറയട്ടെ, അത് ഓണത്തിൻ്റെ അവധിയായിരുന്നു, അതുകൊണ്ട് ഞാൻ MTH എനിക്ക് ഞങ്ങൾക്ക് ക്ലാസ്സുകളില്ലല്ലോ, 2 ക്ലാസ്സുകളേ ഉള്ളൂ, അപ്പോൾ എവിടെ പോയെന്ന് അവർക്കൊന്നും പ്രശ്നമില്ല. അതുകൊണ്ട് രണ്ട് ഓണത്തിൻ്റെ അവധി കഴിഞ്ഞ് തിരിച്ചു വന്ന് അവരോട് പറഞ്ഞു,
യു ബി എസ് അപ്പം എനിക്ക് എൻ്റെ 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 പ്രശ്നം കണ്ടിട്ട് യു ബി എസ് പറഞ്ഞു, ഞങ്ങൾ വീണ്ടും ഈ കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്, നിനക്ക് വന്നു ചേരാം. അപ്പോൾ ഞാൻ ആ ലെറ്റർ കൊണ്ട് യു ടി സിക്കാരെ കാണിച്ചു, ഞാൻ പോവുകയാണ്, യു ബി എസ്സുകാർ വീണ്ടും ആ കോഴ്സ് തുടങ്ങി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പോവാന്ന് പറഞ്ഞെ. യു ടി സിക്കാർ പറഞ്ഞു, വേണ്ട അവിടെ പോകണ്ട, ഞങ്ങൾ തന്നെ അഡ്മിഷൻ തരാം. അത്ഭുതങ്ങളുടെ പരമ്പര, യു ടി സിയിൽ പഠിച്ചു. ഞാനൊന്ന് പറയട്ടെ, ഞങ്ങൾക്ക് ഇംഗ്ലണ്ടിൽ പോകുന്നത് ഫെബ്രുവരി മാസത്തിലായിരുന്നു. യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ, ശരാംപൂറിൻ്റെ യൂണിവേഴ്സിറ്റി എക്സാം മാർച്ച് മാസത്തിൽ. അപ്പോൾ ഞാൻ പറയട്ടെ, ഇംഗ്ലണ്ടിൽ വെച്ച് റീഡിംഗ് യൂണിവേഴ്സിറ്റിയുടെ സൂപ്പർവിഷനിൽ ശരാംപൂർ പരീക്ഷ എഴുതിയ ഒറ്റ ഒരു വ്യക്തി ഞാനാണ്. അങ്ങനെ എച്ച് എസ് ഐ ബിയിൽ ആരംഭിച്ചു. എച്ച് ഇ ബി ഐയിൽ 3 വർഷം, ഗുരുകുലിൽ 3 മാസം, യു ബി എസിൽ 3 വർഷം, ശരാംപൂർ കോളേജിൽ 6 മാസം, അത് കഴിഞ്ഞ് യു ടി സിയിൽ 1 വർഷം, 6 കോളേജ്. എന്നാൽ എൻ്റെ തീസീസ് കിങ്സ് കോളേജ് ലണ്ടനിൽ നിന്നാണ് പഠിക്കാൻ ഇടയായത്. അങ്ങനെ 7 ബൈബിൾ കോളേജുകളിൽ കൂടി പഠിച്ചാണ് 10 വർഷം കൊണ്ട് ഞാൻ എം ടി എച്ച് എടുക്കുവാൻ ഇടയായത്. വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കർത്താവിൻ്റെ ദാസന്റെ പഠനം നടക്കുവാനിടയായി എന്ന് കേൾക്കുവാനായിട്ടിടയായി ദൈവത്തിന്റെ സ്തോത്രം ചെയ്യുന്നു. അങ്കിളിന്റെ കുടുംബത്തെ കുറിച്ച് ഒന്ന് പറയാമോ? ഭാര്യ, മക്കൾ? ഞാൻ എം ഇ സിയുടെ ഇളയ മോളെയാണ് കല്യാണം കഴിച്ചത്. അപ്പോ പിന്നെ ഈ വിവാഹ ആലോചന വന്നപ്പോൾ ഞാൻ എനിക്ക് ബി ഡി കഴിഞ്ഞ 72 ബി ഡി കഴിഞ്ഞത്. ആ വർഷമാണ് ഈ വിവാഹ ആലോചന വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് എം ടി എച്ച് പഠിച്ചു കഴിഞ്ഞിട്ടേ ഞാൻ വിവാഹം കഴിക്കുന്നുള്ളൂ, എനിക്ക് എം ടി എച്ച് പഠിക്കണം, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. 2 വർഷം ഞാൻ എച്ച് വി എൽ പഠിപ്പിച്ചെന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ തിരിച്ചു വന്ന് എച്ച് വി എൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഈ ഈ കല്യാണം നടക്കുമെന്ന് ഒരു ഊഹം പോലും ഇല്ലായിരുന്ന സമയത്ത് ഒരു ലെറ്റർ ഒരു കൽക്കട്ടയിൽ നിന്ന് ഒരു സഹോദരനെ എഴുത്ത് അയച്ചിരിക്കുന്നു, എൻ്റെ ഒരു സ്നേഹിതനാണ്. അദ്ദേഹം പറഞ്ഞു, ഓ മാത്യു പോളോ, എം ഇ ചെറിയാൻ സാറിൻ്റെ മോളെ കല്യാണം കഴിക്കോ, സാറെന്തെങ്കിലും സ്ത്രീധനം കൊടുക്കോ. ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് തകർന്നു. സ്ത്രീധനം, ഞാൻ സ്ത്രീധനത്തിന് അന്ന് എതിരെ ഇന്നും എതിരെ. ഞാൻ സ്ത്രീധനത്തിൻ്റെ പേസ് കൊണ്ടല്ല ഞങ്ങൾ കല്യാണം മാറിയത്, എനിക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹം. എനിക്കപ്പോൾ 72, എനിക്കപ്പം 24 വയസ്സേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കല്യാണം മാറിയത്. പക്ഷെ നാട്ടുകാർ പറയുന്നത് മാത്യുപോളിന് സ്ത്രീധനം കിട്ടാത്തത് കൊണ്ടാണ് കല്യാണം കഴിക്കും. ഞാൻ അന്ന് രാത്രി ഞാൻ കടന്ന് കരഞ്ഞു, രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു, 2.5 മണിവരെ മുട്ടിന്മേനിന് കരഞ്ഞു പ്രാർത്ഥിച്ചു, കർത്താവേ ഞാൻ കല്യാണം കഴിക്കാത്തത് സ്ത്രീധനത്തിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് നാട്ടുകാരെന്നെ കുറിച്ച് പറയുന്നു. അതിനെതിരായിട്ട് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന, അതിനെതിരായിട്ട് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കിന്ന് എതിരായിട്ട് എങ്ങനെ വാ? രാത്രി 2.5 വരെ ഞാൻ കഴിഞ്ഞു മുട്ടിന്മേന്ന് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ തലവുടലെല്ലാം നനഞ്ഞു, കണ്ണീരിൻ്റെ കൂടെ 2.5 കർത്താവിനോട് പറഞ്ഞു, മോനെ എഴുതരുതാ, ജോയിച്ചായിരിക്കും നിന്റെ ഭാര്യ, എനിക്കങ്ങോട്ട് വിശ്വസിക്കാനില്ല. കർത്താവിൻ്റെ ശബ്ദം ഞാൻ കേട്ടു, ജോയിസ് എൻ്റെ ഭാര്യയാകാൻ പോകുന്നു. ഞാൻ അതിന് 3 കണ്ടീഷൻ കർത്താവിനോട് പറഞ്ഞു. 1, ഇതിൻ്റെ അകത്ത് ഞാൻ മുന്നിൽ കൈയെടുക്കുകയല്ല. 2, എൻ്റെ പേരൻസ് അവർ മുൻകൈയെടുത്ത് ഇത് കൊണ്ടുവരണം. 3, സ്ത്രീധനത്തിൻ്റെ വിഷയം സംസാരിക്കാൻ പാടില്ല. എന്നിട്ട് ഞാൻ വളരെ സന്തോഷിച്ചു, കർത്താവിനോട് പറഞ്ഞു, നീ അവളെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്, അവളാണ് എൻ്റെ ഭാര്യ, നിങ്ങൾ വിശ്വസിക്കോ? അന്ന് രാത്രി ഞാൻ എൻ്റെ കല്യാണക്കുറി എഴുതി. ഞാൻ തീരുമാനിച്ചു സാധാരണ കല്യാണക്കുറി പോലെ അടിക്കുന്നില്ല, ഒരു എഴുത്തിൻ്റെ അകത്ത്, ലെറ്ററിൻ്റെ അകത്ത്, പോസ്റ്റ് കാർഡ്, ഒരു പോസ്റ്റ് കാർഡിൽ ഇന്നട ദിവസം ഇന്നടത്ത് ഉണ്ടാകും എന്നുള്ള ഒരു ഒരു സിമ്പിൾ പോസ്റ്റ് കാർഡിൽ ഞാൻ പിന്നെ കല്യാണക്കുറി അടിച്ചു. ഞാൻ പേപ്പർ അന്ന് രാത്രി ഇന്ന് എഴുതി. നേരം വെളുത്തപ്പോൾ 2 എഴുത്ത്, 1, ഈ കല്യാണം പ്രപ്പോസൽ ചെയ്ത സഹോദരൻ വേറെ ആരുമല്ല, സെക്കൻഡർബാദിലെ എം ഇ സിയുടെ മൂത്ത മരുമകൻ എ വി സാമു അംഗളാണ്. പുള്ളി പറഞ്ഞു, മോനെ ഞാൻ വരുന്നുണ്ട് ചെന്നൈയില്, നീ ഒരു 11 മണിയാകുന്നെ റെയിൽവേ സ്റ്റേഷനിൽ വരണം, നമുക്കൊന്ന് കാണാം.
ഞാന് രണ്ടാമത്തെ എഴുത്ത് എൻ്റെ പപ്പായുടെ എഴുത്താണ്. പപ്പ പറഞ്ഞു, മോനെ നിന്റെ കല്യാണം ആൽ ഞങ്ങൾ തീരുമാനിച്ചു, ഈ ജാനുവരി മാസത്തിൽ തന്നെ നീ കല്യാണം കഴിക്കണം. ഞാൻ എം ഇ സി എയുടെ മോളെ കണ്ടു, ഡാഡിയെ കണ്ടു, മമ്മിയെ കണ്ടു, ഞങ്ങൾ തീരുമാനിച്ചു അവൾ തന്നെയാണ് നിന്റെ കുഞ്ഞ് ഭാര്യ എന്ന് പപ്പായുടെ എഴുത്ത് വന്നു. രണ്ടെഴുത്തുകൾ അന്നേരം ആ ദിവസം ഞാൻ ഈ എഴുത്തെടുത്ത് ചുള്ളിച്ചാടി ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു സ്വാമിചായനോട് പറഞ്ഞു, സ്വാമിചായ പപ്പ ഈ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു, ഈ കല്യാണം ജാനുവരി തന്നെ നടത്തണം, ഡിസംബർ അവധിയാണ് കേട്ടോ ക്രിസ്മസ് അവധി, ജാനുവരി തന്നെ നടത്തണമെന്ന് പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ സ്വാമിചാൻ പറഞ്ഞു, ഈ കല്യാണം നടന്നാലും ഞാൻ ഇത് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഓക്കെ, ഏതായാലും കൊള്ളാം. പപ്പായിക്ക് ഞാൻ എഴുതി, പപ്പ ഈ കല്യാണത്തെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചതിന് നന്ദി, തീരുമാനിച്ചതിന് നന്ദി. ഇപ്പോൾ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറല്ല. 4 മാസം കഴിഞ്ഞ് ഏപ്രിൽ മാസത്തിൽ കോളേജിന് അവധി കിട്ടുമല്ലോ, അപ്പോൾ ഞാൻ കല്യാണം കഴിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ് എഴുതി. ഏപ്രിൽ മാസം 25-ാം തീയതി 1974 ഞാൻ എൻ്റെ വിവാഹം നടന്നു. എനിക്ക് 6 മക്കൾ ജനിച്ചു. അതിൽ ഒരു കുഞ്ഞ് ഫീൽഡിംഗ് വെച്ച് തന്നെ 2 വർഷം പ്രായത്തിൽ മരിച്ചു. ഇളയ മോൾ 2 വർഷം മുമ്പ് മരിച്ച കാര്യം പലർക്കും അറിയാമല്ലോ. അങ്ങനെ 2 ആൺമക്കളും 2 പെൺമക്കളും ഇപ്പോൾ ജിയോനോടെ ഉണ്ട്. ഈ എം ഇ ചെറിയാൻ സാറിന്റെ മകളെയാണല്ലോ വിവാഹം കഴിച്ചത്. കർത്താവ് വളരെയധികം ഉപയോഗിച്ച, ദൈവമക്കളുടെ മധ്യത്തിൽ വളരെയധികം അറിയപ്പെടുന്ന എം ഇ ചെറിയാൻ സാറിനെ കുറിച്ചുള്ള അങ്കിളിന്റെ ചില അനുഭവങ്ങൾ ഒന്ന് പങ്കുവെക്കുമോ? എനിക്ക് വിശ്വസിക്കാൻ വയ്യ. അപ്പച്ചൻ, ഞാൻ എനിക്ക് പാട്ട് പാടാൻ അറിയാൻ വയ്യാത്ത ആളാണ്. എനിക്ക് രാഗവും താളവും ഇല്ല. എന്നാൽ ഈ ഇന്ന് രാവിലെ ഇന്ന് സഹോദരൻ പാടിയ പാട്ട് അനേക മണിക്കൂറുകൾ പാടി ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്. രാഗവും താളവും ഇല്ലെങ്കിലും മണിക്കൂറുകൾ ഞാൻ പാട്ട് പാടും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിനെക്കാട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടത് അപ്പച്ചൻ്റെ കവിതകളാണ്. ആർക്കും ഈ പാരിടം ശാശ്വത നാടല്ല, പാർക്കുവാൻ പറ്റിയ വീടുമല്ല, യാത്രയിൽ അല്പനിമിഷം ഈ ലോകമാം, സത്രത്തിലെത്തിനാം അത്രമാത്രം, ജീവിതയാത്ര തുടരട്ടെ നാനെൻ്റെ ദീപമണാളനെ കാണും വരെ. അപ്പച്ചൻ്റെ കവിതാ പുസ്തകങ്ങൾ എന്നെ ഒത്തിരി ആകർഷിച്ചിട്ടുണ്ട്. അത് പല പ്രാവശ്യം വായിക്കാനും ഇങ്ങനെയുള്ള ശ്ലോകങ്ങൾ മനഃപ്പാഠം ചെയ്യാനും എനിക്ക് വളരെ സാധിച്ചിട്ടുണ്ട്. അപ്പച്ചൻ എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് ഞാൻ ഇങ്ങനെ സാധാരണ പറയാറുള്ളത്, ഞങ്ങൾ കല്യാണം ആലോചിച്ചു, മധുരയെ വെച്ചാണ് കല്യാണം. അപ്പൊ മധുരയെ വെച്ച് കല്യാണം നടത്താൻ വേണ്ടി ഞങ്ങളുടെ പപ്പായും ഞങ്ങളൊരു ബസ് വിളിച്ചാണ് മധുരയ്ക്ക് എത്തിയത്. കാലത്ത് 1:30 മധുരയെ എത്തി, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് 9:00-10:00 ഓഡിറ്റോറിയത്തിൽ ചെന്നു. ഓഡിറ്റോറിയത്തിൽ ചെന്ന് അവിടെ ഇരിക്കുകയാണ്. ഓഡിറ്റോറിയത്തിൽ ചെന്ന് അവിടെ ഇരുന്നപ്പോൾ സമയമായപ്പോൾ എം ഇ സി എൻട്രമ്പികൾ വന്നു. ബ്രദർ വന്ന് ആ ഫ്രണ്ടിലെ കസേരയിലോട്ട് ഇരിക്കണം. അപ്പച്ചൻ എന്നെ ബ്രദർ എന്ന് വിളിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഞാനും മരുമോനല്ല, ദൈവഭവനത്തിൻ്റെ ഒരു അംഗം. ആ രീതിയിലാണ് അപ്പച്ചൻ എന്നെ ജീവിതകാലം മുഴുവൻ കണ്ടത്. മരുമോൻ എന്നുള്ള ഒരു രീതിയല്ല, ദൈവ കുടുംബത്തിലെ ഒരംഗം എന്നുള്ള രീതി. ഞങ്ങൾ തമ്മിൽ അപ്പച്ചൻ ഞാൻ പല പ്രാവശ്യം മധുരയിൽ പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആദ്യത്തെ 3 മക്കൾ പ്രസവിക്കപ്പെട്ടത് അവിടെ മധുരയിലായിരുന്നു. അതുകൊണ്ട് അവിടെ പോയി താമസിക്കേണ്ട സമയത്തുണ്ട്. താമസിക്കുന്ന പറഞ്ഞേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത്, ലഞ്ചിൻ്റെ സമയത്തും സപ്പറിൻ്റെ സമയത്തും മാത്രമേ അപ്പച്ചനെ കാണാൻ കിട്ടുള്ളൂ. ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ മാത്രമേ അപ്പച്ചനെ കാണാൻ കിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ കഴിച്ച ഉടനെ അപ്പച്ചൻ അവൻ്റെ റൂമിൽ പോയിരുന്ന് പഠിക്കുകയോ വായിക്കുകയോ എഴുതുകയോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് അധികം അങ്ങോട്ടും വർത്തമാനം എന്നൊന്നും പറയാൻ, ഡൈനിങ് ടേബിളിൽ ഇരുന്നുള്ള അനുഭവം മാത്രമേ ഞങ്ങൾ ഉള്ളൂ. ഒരു കാര്യം ശേഷമാണ്, അപ്പച്ചൻ്റെ ജീവിതം വളരെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് ഞാൻ എന്നതിന് സംശയമില്ല. ആ ഭവനത്തിൽ ഒരു അംഗമായി തീരാൻ എനിക്ക് ലഭിച്ച ഭാഗ്യം ഇന്നും വളരെ വലുതാണ്. ഞാനതിൻ്റെ നന്മ ഇന്നും അനുഭവിക്കുന്നു. ഒരിക്കൽ എൻ്റെ ഭാര്യയ്ക്ക് ഹാർട്ട് അറ്റാക്കായി ചെന്നൈയില് അവിടെ അഡ്മിറ്റായി. അഡ്മിറ്റായപ്പോൾ ഡോക്ടർ
അദ്ദേഹം ഒരു സി എസ് ഐക്കാരനെ കണ്ട, അദ്ദേഹം എംഇസിയുടെ മോളോ, എനിക്കൊരു ഫീസും വേണ്ട. അങ്ങനെ എംഇസിയുടെ കുടുംബത്തിൻ്റെ അംഗം എന്നുള്ള രീതിയിൽ നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും ഒത്തിരി നന്മകൾ അനുഭവിക്കാൻ ഇടയായി. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ ഭാഗ്യം ദൈവം എനിക്ക് തന്നതിന് ഞാൻ ദൈവത്തിന്റെ നന്ദി പറയുന്നു. പത്തനംതിട്ട ബ്രദറൻ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് 1989 ആരംഭിച്ചപ്പോൾ അതിന്റെ ആദ്യത്തെ വൈസ് പ്രിൻസിപ്പാൾ ആൻഡ് അക്കാഡമിക് ഡീൻ ആയിട്ട് പ്രവർത്തിച്ച തങ്ങളാണല്ലോ, അവിടുത്തെ ചില അനുഭവങ്ങളൊന്ന് പങ്കുവെക്കുമോ? പത്തനംതിട്ട ബൈബിൾ കോളേജ് സ്കൂള് ആരംഭിക്കുന്നതിന് മുമ്പ് അവിടുത്തെ ജോർജ് സാർ ഉണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരനാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കൊരു ബൈബിൾ കോളേജ്, നമുക്കൊരു ബൈബിൾ സ്കൂൾ ആരംഭിക്കണം. പുള്ളിയുടെ ആഗ്രഹം ചെറമ്പൂർ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സ് ഇവിടെ തുടങ്ങണം എന്നായിരുന്നു. അപ്പം ഞാൻ പത്തനംതിട്ട വരുമ്പോഴൊക്കെ എന്നോട് പറയും, നമുക്കൊരു ബൈബിൾ കോളേജ് ആരംഭിക്കണം. അങ്ങനെ ആ വിഷയമായിട്ട് ഞങ്ങൾക്ക് ഒത്തിരി നേരം സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒടുവിൽ ബൈബിൾ കോളേജ് ആരംഭിക്കുന്ന സമയത്ത് ഫിലിപ്പ് സാറും ആ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവരെല്ലാം കൂടെ പിന്നെ OMS-നെ പ്രിൻസിപ്പളായും എന്നെ അസിസ്റ്റന്റ് പ്രിൻസിപ്പളായും അവർ നിയമിച്ചു. ഞാൻ അവിടെ അസിസ്റ്റന്റ് പ്രിൻസിപ്പളായി ആദ്യത്തെ ബാച്ചിന് മാത്രം 2.5 വർഷത്തിൽ 2.5 വർഷം ക്ലാസ് എടുക്കുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. അതൊരിക്കലും മറക്കാൻ വയ്യാത്ത അനുഭവമാണ്. ആ സമയത്തൊക്കെ ഞാൻ നീലഗിരിയിൽ നിന്നാണ്, ക്ലാസ് എടുക്കാൻ വരുന്നത്. കാരണം നീലഗിരിയിൽ അത് ഞാൻ ആദ്യത്തെ 5 വർഷം കൊണ്ട് അവരുടെ എഴുത്തില്ലാത്ത ഭാഷ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അവരെ എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നത് ആ സമയത്ത് അവിടെ ദിവസം തോറും ആയിരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള സമയത്താണ് ഞാൻ കൺവെൻഷൻ പ്രസംഗിക്കാനും ബൈബിൾ കോളേജ് ക്ലാസ് എടുക്കാനും ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. ആ ഇട സമയത്താണ് ഞാൻ പത്തനംതിട്ട ബൈബിൾ കോളേജിൽ വന്ന് ക്ലാസ് എടുക്കുമ്പോൾ ക്ലാസ് എടുക്കുന്നതിനെക്കാട്ടിൽ ഉപരിയായിട്ട് രാത്രി യാമങ്ങളിൽ മക്കളെ സ്റ്റുഡൻസിനെ വിളിച്ചുകൊണ്ട് ടെറസിൻ്റെ വണ്ടിയിൽ പോയി അനേകം മണിക്കൂറുകൾ പ്രാർത്ഥിക്കുവാൻ ഇടയായിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ നീലഗിരിയിൽ അത്ഭുതങ്ങളുടെ പരമ്പര നടക്കുന്ന സമയമാണ്. അത്ഭുതങ്ങളുടെ പരമ്പര, ഇനി ആർക്കും സംശയിക്കാൻ വയ്യാത്ത രീതിയിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് പത്തനംതിട്ട ബൈബിൾ കോളേജ് പഠിപ്പിക്കാൻ വന്നത്. ആ സമയത്ത് രാത്രിയിൽ മക്കളോട് ചേർന്ന്, സ്റ്റുഡൻസിനോട് ചേർന്ന് മണിക്കൂറുകൾ ടെറസിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചത് ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. പത്തനംതിട്ട ബൈബിൾ കോളേജിലെ ഫസ്റ്റ് ബാച്ച്, ഇന്നും അറിയപ്പെട്ട ഒരു ബാച്ചാണല്ലോ, ആ ബാച്ചിനെ അഭ്യസിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ വേലയ്ക്കായിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ ആ കർത്താവ് വേലയ്ക്ക് വിളിച്ചു എന്നുള്ളത് എങ്ങനെയാ ബോധ്യമായത്? ഇന്ന് പലർക്കും സംശയമാണ്, കർത്താവിനെ വിളിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കർത്താവ് എങ്ങനെയാ വേലയ്ക്ക് വിളിക്കുന്നത്? അങ്കിളിന് ആ ദൈവവിളി, വേലയ്ക്കായിട്ടുള്ള സുവിശേഷ വേലയ്ക്കായിട്ടുള്ള വിളി എങ്ങനെയാ ബോധ്യമായത്? ഞാൻ ബൈബിൾ കോളേജിൽ പോയപ്പം ഞാൻ ഒരു പൂർണ്ണവേല സുവിശേഷകനാകണമെന്നുള്ള ആഗ്രഹം എനിക്കില്ലായിരുന്നു. അങ്ങനെ ഒരു ചിന്തയേ ഇല്ലായിരുന്നു. ബൈബിൾ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടിയാണ് ബൈബിൾ കോളേജ്. ബൈബിൾ കോളേജിൽ SIBS, ആ ബൈബിൾ കോളേജ് നിർണായകമായ സ്വാധീനമാണ് എൻ്റെ ജീവിതത്തിൽ ചെലുത്തിയത്. നിങ്ങളാരും വിശ്വസിക്കത്തില്ല, 16 വയസ്സുള്ള ഞാൻ ആ ബൈബിൾ കോളേജിൽ വെച്ച് ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും പഠിച്ചു. കാരണം എല്ലാ മാസവും ശനിയാഴ്ച സ്റ്റുഡൻസിനെ എല്ലാം ഞങ്ങൾക്ക് ഉപവാസ പ്രാർത്ഥനയുണ്ട്. അങ്ങനെ 16-ാമത്തെ വയസ്സിലാണ് ഉപവാസ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ ആരംഭിക്കുന്നത്. പിന്നെ എൻ്റെ റൂംമേറ്റ് ഒരു സിലോൺകാരനായിരുന്നു. അദ്ദേഹം അറിയപ്പെട്ട സിലോണിലെ എവരിയം ക്രൂസിൻ്റെ ഡയറക്ടറായിട്ട് മാറി വ്യക്തി സാമുവേൽ ദേവബാലസിംഗം. അദ്ദേഹം ഒരു പ്രാർത്ഥനാ വീരനായിരുന്നു. വെളുപ്പിനെ 5 മണിയാകുമ്പോൾ എഴുന്നേറ്റ് മുട്ടുകുത്തിന്ന് പ്രാർത്ഥിക്കും. അദ്ദേഹത്തിൻ്റെ റൂമിലാണ് ഞങ്ങൾ 4 പേരാണ്. ആ കൂട്ടത്തിൽ സാമുവേൽ ബാലസംഘം മുട്ടുകുത്തി ഇരുന്ന് കൈ ഉയർത്തി നിന്ന് 5 മണിയാകുമ്പോൾ പ്രാർത്ഥിക്കും. 10:30 ചായക്ക് വിളിക്കും. 10:30 ചായ കുടിച്ചു കഴിഞ്ഞ് ഓടി റൂമിൽ വരും. മുട്ടിന്മേൽ നിന്ന് കൈകളത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷമേ അടുത്ത ക്ലാസ്സിൽ പോവുകയുള്ളൂ. ലഞ്ച് ബ്രേക്കിന് അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമേ അങ്ങനെ പ്രാർത്ഥിക്കുവാൻ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ അവിടെ വെച്ച് ഞാൻ പഠിച്ചു. ബൈബിൾ കോളേജിലെ ആ ചാപ്പലിൽ ഒരു ദിവസം
ഒരു മിഷണറി വന്ന് ഇവാഞ്ചലിസത്തെ കുറിച്ച് ഒരു വലിയൊരു ചലഞ്ചിങ് എടുത്തപ്പോൾ ഞാൻ അന്ന് തീരുമാനിച്ചു, കർത്താവ് എന്നെ ഇതുവരെ സുവിശേഷം കേട്ടിട്ടില്ലാത്ത സ്ഥലത്തേക്ക് എന്നെ വിളിക്കുന്നു എന്നുള്ളൊരു ആഹ്വാനം അവിടെ വെച്ച് ഞാൻ കേൾക്കുവാനിടയായി. അപ്പം ഓൾട്ടർ കോൾ കൊടുത്തപ്പോൾ എനിക്ക് തോന്നുന്ന ഒന്നോ രണ്ടോ പേര് എഴുന്നേറ്റു. ആ കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കർത്താവ് എന്നെ വിളിക്കുന്നു എന്നുള്ള ഉറപ്പ് അന്ന് ലഭിച്ചു. ഞാൻ പോയെങ്കിൽ ഇതുവരെ സുവിശേഷം കേട്ടിട്ടില്ലാത്ത ആളുകളുടെ മധ്യത്തിൽ ഞാൻ പോകുമെന്ന് തീരുമാനിച്ചത് SIDയിലെ ആ ചാപ്പൽ സർവീസിൽ വെച്ചാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണല്ലോ അങ്കിൾ നീലഗിരിയിൽ പ്രവർത്തനത്തിനായിട്ട് പോയത്. ബൈബിൾ ട്രാൻസ്ലേഷൻ വർക്കിൽ പോകാനുള്ള പ്രേരണയും നേരത്തെ അങ്കിൾ പറഞ്ഞായിരുന്നല്ലോ. ഇന്ന് നമ്മുടെ മധ്യത്തിൽ ഈ ബൈബിൾ ട്രാൻസ്ലേഷൻ ശുശ്രൂഷയെ അങ്ങനെ അധികം ആരും പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. വളരെ ചുരുക്കം പേര് മാത്രമേ ഇന്ന് ബൈബിൾ ട്രാൻസ്ലേഷൻ മിനിസ്ട്രിയിൽ നമ്മുടെ മധ്യത്തിലുള്ളൂ. ഉദാഹരണത്തിന് ബാബു തോമസ് ജഗദൽപൂർ, PT തോമസ് ജാബുവ, മാത്യു വർഗീസ് നാഗ്പൂർ, അങ്ങനെ ചുരുക്കം ചിലർ മാത്രമേ ഇന്ന് നമ്മുടെ മധ്യത്തിൽ ഈ ബൈബിൾ ട്രാൻസ്ലേഷൻ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ശുശ്രൂഷയുടെ പ്രാധാന്യം അങ്കിളിൽ നിന്ന് വ്യക്തമാക്കാമോ? ആ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോസ്തല പ്രവൃത്തി 2 അന്യഭാഷകൾ സംസാരിച്ചു. അതവിടെ 18 ജാതിക്കാരുണ്ടായിരുന്നു. അവരവരുടെ ഭാഷയിൽ കേട്ടു. അപ്പം ദൈവത്തിൻ്റെ ഇഷ്ടമാണ് അവരവരുടെ ഭാഷയിൽ സുവിശേഷം കേൾക്കണം. ഈ വിക്ലിഫ് ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സിൻ്റെ ഡയറക്ടർ, അദ്ദേഹം സുവിശേഷ പ്രതിയുമായി 18 വ്യക്തി സുവിശേഷ പ്രതിയുമായി സൗത്ത് അമേരിക്കയ്ക്ക് ചെന്നു. സൗത്ത് അമേരിക്കക്കാരൻ ചോദിച്ചു, നിങ്ങളുടെ ദൈവം വലിയ ദൈവമാണ്, പിന്നെന്താ ഞങ്ങളുടെ ഭാഷ അറിയാൻ വയ്യാത്തത്. അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ച് വിക്ലിഫ് ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സ് അവർ ആരംഭിച്ചു. ബൈബിൾ എല്ലാ ഭാഷകളിലും ഉണ്ടാകണം. ഇന്ന് അനേക വർഷങ്ങളെടുക്കും പഴയ ഞങ്ങളുടെ സ്കീം അനുസരിച്ച്. ഇന്നത്തെ പരിപാടി അങ്ങനെയല്ല. ഇന്ന് നേറ്റീവ് ആളുകളെ ബൈബിൾ ട്രാൻസ്ലേഷൻ പഠിപ്പിക്കുകയാണ്. നേറ്റീവ് ആളുകൾ അവർ തന്നെ ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അവരെ പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ പോയി ഒരു പുതിയ ഭാഷ പഠിക്കണ്ട, ഞാനൊരു കൺസൾട്ടൻ്റാണ്. ബൈബിളിനെ കുറിച്ചുള്ള ഒരു സെക്കൻഡ് ലാംഗ്വേജ് ഉപയോഗിച്ച് നേറ്റീവ് ആളുകളെ ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പഠിപ്പിക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ മധ്യത്തിൽ പ്രവർത്തനമില്ലെങ്കിലും ഇന്ത്യയിൽ 125 ഭാഷകളിൽ ഇപ്പോൾ ബൈബിൾ പരിഭാഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഭാഷകളിൽ 125 ഭാഷകളിൽ നടന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു പ്രത്യേകത, അന്നത്തെ കൊണ്ട് 20-22 വർഷങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. 6-7 വർഷം കൊണ്ട് പുതിയ നിയമം അവരവരുടെ ഭാഷകളിൽ ഉണ്ടാകും. കാരണം മാതൃഭാഷ അറിയാവുന്ന ആളുകളെ ബൈബിൾ തർജ്ജമ ചെയ്യാൻ പഠിപ്പിക്കുന്ന സിസ്റ്റീമാണ് ഇപ്പോൾ മിഷൻ ഓർഗനൈസേഷൻസ് ഒക്കെ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ വേറൊരു സന്തോഷ വാർത്ത, ഞാൻ ചെയ്യാൻ ആരംഭിച്ച വേല എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. 12 കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ വിടേണ്ടി വന്നു എൻ്റെ അസുഖം കൊണ്ട്. എന്നാൽ എൻ്റെ മൂത്ത മകൻ, അവനൊരു ഇൻ്റർനാഷണൽ ടെലിവിഷൻ കമ്പനിയിലെ ഓഡിയോ എഞ്ചിനീയർ ആയിരുന്നു. ആ ജോലി രാജിവെച്ച് 2 മുമ്പ് ട്രൈബൽസിന് അവരുടെ ഭാഷയിൽ ബൈബിൾ ഓഡിയോ ആയി കൊടുക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ഭാഷകളിൽ ബൈബിൾ ഓഡിയോ ആയി കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൈബിൾ ഉള്ള ഭാഷകൾ അവർക്ക് എഴുതാനും വായിക്കാനും അറിയത്തില്ല. ബൈബിൾ അവരുടെ ഭാഷകളിൽ പലതും തർജ്ജമ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ അത് കേൾക്കത്തക്കവണ്ണം ഓഡിയോ ബൈബിളായിട്ട് അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവനിന്ന് ഞാൻ താമസിക്കുന്ന അതേ കോയമ്പത്തൂർ അതേ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മധ്യത്തിൽ ഇതിനെക്കുറിച്ച് വരെ അവയർനെസ് ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞ പോലെ 125 ഭാഷകളിൽ പല മിഷൻസ് ഇന്ന് ബൈബിൾ തർജ്ജമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മധ്യത്തിൽ ഈ അവയർനെസ് ഉണ്ടാകണം. ദൈവം അതിനെ കൃപ തരട്ടെ, യുവാക്കന്മാരെ എഴുന്നേൽപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നീലഗിരിയിൽ പ്രവർത്തിക്കുന്ന അങ്ങളുടെ മകന്റെ പേരെന്ന് പറയാമോ? അവന്റെ പേര് ടിനി പോൾ മാത്യു. അവന് MECയുടെ ഒത്തിരി ടാലന്റുകളുണ്ട്. തന്നെ പാട്ടെഴുതും, പിന്നെ കീബോർഡ് വായിക്കും, മ്യൂസിക് കൊടുക്കും, പാട്ട് പാടും. പിന്നെ ഹൈടെക് ഓഡിയോ സ്റ്റുഡിയോ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അതുകൊണ്ട് പല ഗ്രാമങ്ങളിൽ പോയി റെക്കോർഡ് ചെയ്തിട്ട് അവൻ വീട്ടിൽ വന്നാണ് എഡിറ്റ് ചെയ്ത് ഒന്നാം തരം ക്ലാസ് 1
ബൈബിൾ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവനിവിടെ തുടങ്ങിയിട്ട് ഇപ്പം രണ്ടര വർഷമായി. ഞാൻ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ആ വീട് എൻ്റെ വൈഫിൻ്റെ പേരിലായിരുന്നു. ഞാൻ വിൽക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചു, അഡ്വാൻസ് വരെ വാങ്ങിയിട്ടുണ്ട്, പക്ഷേ വിൽക്കാൻ കഴിഞ്ഞില്ല, പ്രശ്നങ്ങളുടെ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ ദൃഷ്ടി അവിടെ ഉണ്ട്. ഇന്ന് മോൻ അവിടെ താമസിച്ച് ഞാൻ ചെയ്യാൻ കഴിയാത്ത വേല ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ടിമി പോൾ മാത്യു അല്ലേ? ടിമി പോൾ മാത്യു. പ്രൈസ് ദി ലോർഡ്. അവിടെ അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ചില പ്രവർത്തനങ്ങൾ അന്ന് നടത്തിയിരുന്നല്ലോ, അതിനെ കുറിച്ചൊന്ന് പറയാമോ? അറിയാം. ഞാൻ 5 വർഷം കൊണ്ട് അവരുടെ ഭാഷ പഠിച്ചു. ഒന്ന് ഊരാലോ അവർക്കൊന്ന് കൂശുദ്ധി കണ്ടായിട്ടത് എണ്ണിനോടിയും മധുവെ മാടിയിട്ടത്, അത് അവരുടെ ഭാഷയാണ്, കന്നഡയോട് സാമ്യമുള്ള ഭാഷ. അവർക്ക് എഴുത്തില്ലായിരുന്നു, ഞാൻ എഴുത്തുണ്ടാക്കി അവരുടെ ഭാഷ തമിഴ് അക്ഷരം ഉപയോഗിച്ച് എഴുതി. അപ്പൊ ഒത്തിരി മോഡിഫിക്കേഷൻ ഒക്കെ വേണം. തമിഴിൻ്റെ അകത്ത് കാന്നൊന്നും ഇല്ലല്ലോ, ക മാത്രമേ ഉള്ളല്ലോ. അപ്പം മോഡിഫൈഡ് തമിഴ് സ്ക്രിപ്റ്റ് ഉപയോഗിച്ച് അവരുടെ ഭാഷ എഴുതി, അവരുടെ ഭാഷയ്ക്ക് വ്യാകരണം എഴുതി ഉണ്ടാക്കി, അവരുടെ ഭാഷയെ ഡിക്ഷണറി എഴുതി ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ തമിഴ് യൂണിവേഴ്സിറ്റിയിൽ അതുകൊണ്ട് സമർപ്പിച്ചു. അത് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. PhD നിനക്ക് പോകാൻ യോഗ്യതയുണ്ട് എന്നോട് തമിഴ് പ്രൊഫസറെ വീട്ടിൽ വന്ന് പറഞ്ഞു. ഇത് ഞാൻ കളക്ടറെ കൊണ്ട് കാണിച്ചു. അദ്ദേഹത്തിന് അതിശയം, ആഹാ ഇത്രയും ചെയ്യാൻ ഒരു വ്യക്തി ഇവിടെ വന്നോ എന്ന അതിശയം. എന്നാൽ 5 വർഷം കഴിഞ്ഞപ്പോൾ ഇവർക്ക് എഴുത, ഇവർ കാട്ടിൽ ജീവിക്കുന്നവരാണ്, നമ്മുടെ കാട്ടുവാസികളുടെ കൂട്ടല്ല. അസൽ കാട്ടെ പോത്ത്, കാട്ടെരുമ, അല്ല കാട്ടാന, പുലിയുടെ മധ്യത്തിൽ ജീവിക്കുന്നവരാണ്. അവർ സോപ്പ് ഉപയോഗിക്കാത്തത് കൊണ്ട് കാട്ടുമൃഗങ്ങളുടെ അതേ മണമാണ്. അതുകൊണ്ട് അവർ തന്നെ വലിയ ഇടയ്ക്കിടയ്ക്ക് ശല്യം ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ട് തല്ലിക്കൊല്ലുന്ന പ്രശ്നമില്ല. നമ്മൾ കാട്ടിൽ കയറുമ്പോഴാണ് ആന ഇളകുന്നത്. അപ്പോൾ അവിടെ 2 മണിക്കൂർ നടന്നാൽ, 2 മണിക്കൂർ നടന്നാൽ പുല്ലുകൊണ്ടുള്ള 2 വീട് കാണും. അത് കഴിഞ്ഞ് പിന്നെയും ഒരു 1/2 മണിക്കൂർ 1 മണിക്കൂർ നടന്നാൽ പുല്ലുകൊണ്ടുള്ള 2 വീട് കാണും. നമ്മളൊക്കെ മല കയറുന്നത് ഒരു 30-40 ഡിഗ്രി ആംഗിളിലാണ്, പക്ഷേ ഇങ്ങനെ മല കയറേണ്ട അവസരം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളിടത്താണ് അവർ താമസിക്കുന്നത്. അവിടെ എങ്ങും പോയി പള്ളിക്കൂടം നടത്താൻ പറ്റത്തില്ല. അപ്പൊ കർത്താവ് എന്നോട് പറഞ്ഞു, മോനെ നീ അവരുടെ പിള്ളേരെ കൊണ്ടൊന്ന് പഠിപ്പിക്കണം. പറഞ്ഞു, കർത്താവ് അസാധ്യം അസാധ്യം അസാധ്യം. കർത്താവ് എന്നോട് പറഞ്ഞടാ, നീയും നിന്റെ 5 പിള്ളേരും പട്ടിണി കിടന്നിട്ടുണ്ടോ? ഞാനൊന്ന് പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ യാതൊരു സാമ്പത്തിക പ്രശ്നം ഉണ്ടായിട്ട് എൻ്റെ തല താഴ്ത്തം ദൈവം അനുവദിച്ചിട്ടില്ല. എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ കരഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും അത്ഭുതങ്ങളുടെ പരമ്പര, കാക്കയെ കൊണ്ട് പോഷിപ്പിക്കുന്ന ദൈവം എന്നെ ആ അറിയപ്പെടാത്ത സ്ഥലത്ത് നടത്തിക്കൊണ്ടിരുന്നു. ഒരിക്കൽ എൻ്റെ പിള്ളേർക്ക് ഫീസ് കൊടുക്കാൻ പണമില്ല. 19 ബൈബിൾ കോളേജ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലം, തിങ്കളാഴ്ച രാവിലെ അവർക്ക് ലാസ്റ്റ് ഡേ ആണ് ഫീസ് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഞായറാഴ്ച ഉച്ചയ്ക്ക് എൻ്റെ കയ്യിൽ എണ്ണി നോക്കിയപ്പോൾ ആ പണം 70 രൂപയേ ഉള്ളൂ. ഈ 70 രൂപയും കൊണ്ട് കൃഷ്ണിക്ക് 19 എത്താം, അത്രയുള്ള പണമേ എൻ്റെ കയ്യിലുള്ളൂ. പിള്ളേർക്ക് ഫീസ് കൊടുക്കാൻ ആളെ, എന്നാൽ പിള്ളേർ എന്നെക്കാട്ടി കൂടുതൽ വിശ്വാസം പിള്ളേർക്കാണ്, കാരണം ഇവരെ ഒത്തിരി കണ്ടല്ലോ. ഇവർ പറഞ്ഞു, ഡാഡി പൊക്കോ, ഞങ്ങളെ ദൈവം നടത്തും. ഞാനൊന്ന് പറയട്ടെ, ഞാൻ എൻ്റെ സൂട്ട് കേസ് കൈവച്ചു. സൂട്ട് കേസ് കൈവച്ചപ്പോൾ ബസ്സേ കയറാൻ വേണ്ടി അവിടുന്ന് ഒരു ഫർലോങ് നടന്ന ബസ് സ്റ്റോപ്പ്, അവിടെ കൊണ്ട് ഒരു ആർമിയുടെ ജീപ്പ് വന്ന് അവിടെ നിന്നു. ആർമി ജീപ്പ് ഇവിടെ വരുന്നോ? അതിന് ഒരു 1/2 മണിക്കൂർ 1 മണിക്കൂർ മുമ്പേ ഒരു ഹെലികോപ്റ്റർ വരുന്നത് ഞങ്ങൾ കണ്ടതാ. ഞങ്ങൾ ഇറങ്ങി നോക്കുകയും ചെയ്തു, ഹെലികോപ്റ്റർ വരുന്നല്ലോ ഇവിടെ. നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ അനിയൻ, അവൻ കാശ്മീരിലെ ആർമിയിലെ മേജറാണ്. ഞങ്ങൾ തമ്മിൽ ബന്ധമൊന്നുമില്ല, പപ്പ മൂലമാണ് അറിയുന്നത് അവൻ കാശ്മീരിലാണെന്നൊക്കെ. ഏതായാലും കൊള്ളാം, ഇവൻ്റെ ജീപ്പ് വന്ന് അവിടെ നിന്നു. പെട്ടെന്ന് അവൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് കാശ്മീർ ഷോള്, കാശ്മീർ ആപ്പിള് ഏതാണ്ടൊക്കെ നിറച്ച് കൊണ്ടുവന്ന സാധനം വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ബെർലി എനിക്ക് ബസ്സുണ്ട്, ഞാനങ്ങ് പോകുക എന്ന് പറഞ്ഞാൽ അവൻ ഇരുന്നു പോലും ഇല്ല. ഈ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് പിള്ളേരെല്ലാം 5 പേരെ അവിടെ നിൽക്കുകയാണല്ലോ. 5 പേരുടെ കയ്യിൽ ഓരോ 100 രൂപ നോട്ട് കൊടുത്തു. പിള്ളേർക്ക് ആകപ്പാടെ 275 രൂപ മതിയായിരുന്നു ഫീസ്. അന്ന് കണ്ണിന് മുമ്പ് 2 മിനിറ്റ് കഴിഞ്ഞായിരുന്നെങ്കിൽ ബെർലി വന്നതിനെയും അവൻ പണം കൊടുത്തതിനെയും, പക്ഷേ ഞാൻ അറിയത്തില്ലായിരുന്നു. ഞാൻ തിരിച്ചു വരുമ്പോഴേ അറിയത്തില്ലായിരുന്നു. ഞാനൊന്ന് പറയട്ടെ, കാശ്മീരിൽ നിന്ന് ഇന്ത്യൻ ആർമിയുടെ ജനറൽ
കുന്നൂരിലുള്ള അവരുടെ ആർമി കോളേജ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരാൻ തീരുമാനിച്ചു. അദ്ദേഹം ഒരു ഫൈറ്റർ പ്ലെയിൻ എടുത്ത് സൂളൂരിൽ വന്നിറങ്ങി. ആ സൂളൂരിൽ വന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു ഹെലികോപ്റ്റർ എടുത്ത് കുന്നൂരിൽ വന്നു. കുന്നൂരിൽ വന്നവർ 3-4 മണിക്കൂർ ജോലിയുണ്ട്, അത് കഴിഞ്ഞ് തിരിച്ചു പോകണം. അപ്പോൾ ആർമി ജനറൽ എന്റെ അരിജനെ കൂടെ വിളിച്ചു, ഞാൻ തന്നെ പോകുന്നില്ല, നീയുടെ വാ. അവിടെ 100 മേജർമാരുണ്ട് കേട്ടോ. എന്നാൽ ഈ ആർമി ജനറലിന്റെ മകൻ ഈ എന്റെ അനിയന്റെ കൂട്ടുകാരനാണ്. അതുകൊണ്ട് ഈ ആർമി ജനറലിന്റെ വീട്ടിൽ എന്റെ അനിയൻ പോവുക പതിവുണ്ട്. അപ്പം കുന്നൂരിൽ ആർമി ജനറൽ വരാൻ തീരുമാനിച്ചപ്പം എന്റെ അനിയനെ കൂടാണ് വിളിച്ചത്. ദൈവത്തിന് അറിയായിരുന്നു എനിക്ക് 275 രൂപ ആവശ്യമുണ്ടെന്ന്. അന്ന് ഇന്ത്യ ഗവൺമെന്റ് എത്ര രൂപ ചെലവാക്കിയെന്നറിയാമോ? ഞാൻ ഒരു പൈലറ്റിനോട് ചോദിച്ചു, ഒരു പൈലറ്റ് ഒരു മണിക്കൂർ പ്ലെയിൻ പറക്കാൻ എത്ര രൂപ? എന്നോട് പറഞ്ഞു, വിശ്വസിക്കത്തില്ല, 500 ലിറ്റർ ഏവിയേഷൻ ഫ്യൂവർ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ ആ പ്ലെയിൻ പറക്കുള്ളൂ. 500 ലിറ്റർ 3 മണിക്കൂർ പറന്നു. 1500 ലിറ്റർ പെട്രോൾ ഒഴിച്ചാ വന്നത്. എനിക്ക് 250 രൂപ തരാൻ വേണ്ടി ദൈവം ചെയ്തത്. ഞാൻ എന്തിനായി പറഞ്ഞത്, എൻ്റെ ആവശ്യങ്ങൾ ഒരിക്കൽ പോലും മുട്ടുണ്ടായിട്ടില്ല. കർത്താവിനോട് പറഞ്ഞത്, നീ ഇന്ന് എൻ്റെ 5 പിള്ളേരും പട്ടിണി കിടന്നിട്ടില്ല, 5-50 എനിക്ക് ഒരുപോലെ, അവരെ കൊണ്ടൊന്ന് പഠിപ്പിക്കണം. ഞാൻ കർത്താവിനോട് ബാർഗെയിൻ ചെയ്തു, മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ ചെലവഴിച്ചു. കർത്താവെ, ഇതാണ് അവിടുത്തെ ഹിതമെങ്കിൽ വളരെ വ്യക്തമായിട്ട് എന്നോട് പഠിപ്പിക്കണം. അവിടുത്തെ വ്യക്തമാങ്കിൽ മാത്രമേ, ഞാനൊന്ന് പറയട്ടെ, എൻ്റെ ലൈഫ് സ്റ്റോറി GLS പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ട്, ഇപ്പം തമിഴിലോട്ടായിക്കൊണ്ടിരിക്കുന്നു. ആർക്കെങ്കിലും വായിക്കണമെങ്കിൽ വായിക്കാവുന്നതാണ്. കർത്താവിനോട് പറഞ്ഞു, യേശയ്യ 7-ാം അധ്യായം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വായിച്ചുകൊണ്ടിരിക്കുമ്പം ആകാശിനോട് പ്രവാചകൻ പറഞ്ഞു, നീ ഒരു അടയാളം ചോദിച്ചുകൊള്ളുക. ആകാശ് നമ്മളെക്കാട്ടി വലിയ ബ്രദർകാരനാണ്, അടയാളം ഞങ്ങൾക്ക് വേണ്ട. കർത്താവ് പറഞ്ഞു, കർത്താവ് ഒരടയാളം തരും, കർത്താവ് നിനക്കൊരടയാളം തരും. ഈ വാക്ക് എന്റെ വാക്ക് തെറ്റി പിന്നെയും തിങ്ങി. ആ ചുമുഴൻ, കർത്താവ് നിനക്കൊരടയാളം തരും, കർത്താവ് നിനക്കൊരടയാളം തരും, കർത്താവ് നിനക്കൊരടയാളം തരും. നേരം പറഞ്ഞു, കർത്താവേ, അവിടുന്ന് ഇത് അടയാളം തരുന്നുവെങ്കിൽ കാക്കയും കൊണ്ടൊരടയാളം തരണം. അപ്പം ഞാൻ ആരംഭിക്കുന്ന ഭവനത്തിന് കെരിയിട്ട് ഭവനം എന്ന് പേരിടാം. നിങ്ങൾ വിശ്വസിക്കണം, അടുത്ത ദിവസം രാവിലെ പെയർ ട്രീ, നീലഗിരിയിലുള്ള പെയർ ട്രീ, ഫെബ്രുവരി മാസം ഇലയൊന്നുമില്ല, പെയർ ട്രീ ഉയർന്നു പോകുന്ന മരം, പടർന്നു നിൽക്കുന്ന ചെടി മരമാണ്. ഒരു കാക്ക ഒരു സ്റ്റീൽ ടംബ്ലർ കൊണ്ട് ആ മരത്തിൽ വെച്ചിട്ട് ചിറകിട്ട് അടിച്ച് ഒരു അപശബ്ദം ഉണ്ടാക്കി, ഹൂ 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 എന്നെ നോക്കി പറയുന്നത് പോലെ. ഞാൻ പറഞ്ഞു, കർത്താവേ, അത് എൻ്റെ ശത്രുവിൻ്റെ സ്ഥലമാണ്. കർത്താവ് എന്നോട് പറഞ്ഞു, നിനക്ക് ആൻസർ, നിന്റെ പ്രാർത്ഥനയ്ക്ക് നീ പോയി ആ ടംബ്ലർ എടുക്കണം. ഞാൻ പറഞ്ഞു, ഇല്ല, ശത്രുവിൻ്റെ സ്ഥലമാണ്, ഞാൻ എടുക്കുകയില്ല. വിശ്വസിക്കണം, അടുത്ത ദിവസം രാവിലെ ഫാമിലി പ്രെയർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ടെറസിൻ്റെ മണ്ടയിൽ ഒരു ശബ്ദം കേട്ടു. ഠം, പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ പോയി, ഓടിട്ട വീടാണ്, പോയി എടുത്തു, ഒരു ചിരട്ട കിട്ടി. ആ ചിരട്ട ഞാൻ എടുത്തിട്ട് പറഞ്ഞു, കർത്താവേ, ഇന്നലെ സ്റ്റീൽ ടംബ്ലർ തന്നപ്പം ഞാൻ എടുത്തില്ല, ഇന്ന് ഞാൻ ആ സ്റ്റീൽ ടംബ്ലർ എടുക്കും. പക്ഷേ ലോകത്തിൽ ഒരു മനുഷ്യർ അറിയാതെ ആ ശത്രുവിൻ്റെ സ്ഥലം 1 വർഷത്തിനകം എൻ്റെ സ്വന്തമാക്കണം, അല്ലെങ്കിൽ ഇത് ആരോടും പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല. നിങ്ങൾ വിശ്വസിക്കണം, ആ സ്റ്റീൽ ടംബ്ലറിലെടുത്ത് 365 ദിവസം ആകുന്നതിന് മുമ്പ് ആ ശത്രുവിൻ്റെ സ്ഥലം അവൻ ചോദിച്ചതിൻ്റെ പാതി വിലയ്ക്ക് അവൻ എനിക്കാണ് തരുന്നതെന്ന് അറിയാതെ എൻ്റെ കൂട്ടു സഹോദരൻ കോത്തഗിരിയിലുള്ള എന്നോട് കൂടെ ആരാധിക്കുന്ന ഒരു സഹോദരൻ്റെ പേരിൽ എഴുതി കൊടുത്തു. അത്ഭുതങ്ങളുടെ പരമ്പര. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ പിള്ളേരെ കർത്താവിനോട് പറഞ്ഞു, കർത്താവ്, ലോകത്തിലൊരു മനുഷ്യരറിയാതെ ഈ പിള്ളേരെ താമസിപ്പിക്കാൻ സ്ഥലം, കെട്ടിടം വേണം. നിങ്ങൾ വിശ്വസിക്കണം, പണമില്ലാതെ ആരംഭിച്ച്, കടമില്ലാതെ, ലോകത്തിലൊരു മനുഷ്യരറിയാതെ 30 ദിവസങ്ങൾ കൊണ്ട് 2 നില കോൺക്രീറ്റ് കെട്ടിടം. ഏലിയാവിന്റെ ദൈവം ജീവിക്കുന്നു എന്ന് ഈ കെട്ടിടം സാക്ഷി. ഈ കെട്ടിടം പണിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ വേണ്ടി ഞാൻ പോയി ഇടിച്ചു നോക്കും, ഇത് കെട്ടിടം കോൺക്രീറ്റ് ആണോ എൻ്റെ സ്വപ്നമാണോ, എങ്ങനെയാ? പണമില്ലാതെ ആരംഭിക്കുക, കടമില്ല, ലോകത്തിലെ ഒരു മനുഷ്യരോട് പറഞ്ഞിട്ടില്ല, MEC ആണ് കെട്ടിടം തുറക്കാൻ വേണ്ടി വന്നത്. അപ്പച്ചൻ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു കെട്ടിടം ഉണ്ടെന്ന് അപ്പച്ചൻ അറിയുന്നത്. ഞങ്ങൾ ഒരു മീറ്റിംഗ് വരണമെന്നാണ് വിളിച്ചുള്ളൂ. ഞാനൊന്ന് പറയട്ടെ, അത്ഭുതങ്ങൾ.
കർത്താവിനോട് ഞാൻ പറഞ്ഞു, കർത്താവ് ഇനി ഞാൻ ജീവിക്കുന്നില്ല, ഇനി ഞാൻ ജീവിക്കുന്നില്ല, ഇനി ഞാൻ ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ അങ്ങ് വരിക. കർത്താവ് പറഞ്ഞില്ല, എൻ്റെ സമയം ആയിട്ടില്ല. ജൂലൈ മാസം 7-ാം തീയതി കർത്താവ് വ്യക്തമായിട്ട് സംസാരിക്കും. അത് അന്നൊക്കെ ആ കാലങ്ങളിലൊക്കെ 8 മണിക്കൂർ 4 മണിക്ക് എൻ്റെ പ്രെയർ റൂമിൽ പോയാൽ രാത്രി 10 മണി വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. മണിക്കൂറുകളാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തോട് സംവാദിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് അവനോട് പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കർത്താവ് എന്നോട് പറഞ്ഞു, ജൂലൈ മാസം 7-ാം തീയതി എൻ്റെ പുതിയ അധ്യായം. കൃത്യം ജൂലൈ മാസം 7-ാം തീയതി 91 എൻ്റെ കാലുകൾ സ്തംഭിച്ചു. 30 വർഷം കഴിഞ്ഞു, ഇതുവരെ ഞാൻ രോഗിയാണെന്ന് ചിന്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ദൈവം എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പം നടക്കുകയല്ല, ഞാൻ പറന്നുകൊണ്ടിരിക്കുകയാണ്. ആകാശ ദൈവത്തിൻ്റെ കൃപ ധാരാളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുവരെ അനേകം വിഷയങ്ങൾക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ സിക്കായതിനു ശേഷം എൻ്റെ കണ്ണിൽ ഒരു തുള്ളി കണ്ണീർ വരാൻ ദൈവം അനുവദിക്കുകയില്ല. അതിന് മുമ്പേ ഉത്തരം വന്നുകൊണ്ടിരിക്കും. ഞാൻ വളരെ സന്തുഷ്ടനാണ്. ദൈവത്തിന് സ്തോത്രം. എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. അനേക സ്റ്റോറികളുണ്ട്, ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. ദൈവം പ്രാർത്ഥന കേൾക്കുന്നു എന്നുള്ളതിന് ഇനി ആർക്കും സംശയിക്കാൻ കഴിയില്ല. അങ്കിളിന്റെ രോഗത്തെ കുറിച്ചും ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ചും ഒന്ന് പറയാമോ? ഞാൻ ആ പിള്ളേരെ ജൂൺ മാസത്തിൽ, ഏപ്രിൽ മാസത്തിൽ കെട്ടിടം പണിഞ്ഞു, ജൂൺ മാസത്തിൽ പിള്ളേരെ കൊണ്ടുവന്നു. 25 കാട്ടുവാസികൾ പിള്ളേരെ, എൻ്റെ 5 പിള്ളേർ, 30 പേർക്ക് ഒരേ ഡൈനിങ് ടേബിൾ. കാലത്തും വൈകിട്ടും ആഹാരം കൊടുക്കും. ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് കിട്ടുമല്ലോ. ഞങ്ങൾ തന്നെയാണ് ജോലി ചെയ്യുന്നത്, വേലക്കാരെയൊന്നും വെക്കാനില്ല. ലോകത്തിലൊരു മനുഷ്യർ അറിയാതാണ് ഇത് സംഭവിക്കുന്നത്. കാരണം ഏലിയാവ് ഏലിയെ തിരുന്നപ്പോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഏലിയാവ് ആരോടും പറഞ്ഞില്ല. അതുകൊണ്ട് ഈ അപ്പീൽ ചെയ്യുന്നത് എനിക്ക് അന്ന് എതിരായിരുന്നു. ദൈവമാണ് നടത്തുന്നതെങ്കിൽ ദൈവം നടത്തട്ടെ. ഏലിയാവിന്റെ ദൈവം ജീവിക്കുന്നു എന്നുള്ളത് ഞാൻ തെളിയിക്കും, ഇല്ലെങ്കിൽ ഇട്ടേച്ച് പോകും. ഞാനൊന്ന് പറയട്ടെ, ഈ പിള്ളേരെ 25 പിള്ളേർ, എനിക്ക് പനി വന്നു. 89-ൽ ആരംഭിച്ചു, 91 ഏപ്രിൽ മാസത്തിൽ എനിക്ക് പനി വന്നു. ഏപ്രിൽ മെയ് എനിക്ക് ഏപ്രിൽ മെയ് മാസത്തിൽ എനിക്ക് പനി വന്നു. ജൂലൈ 7-ാം തീയതി ആയപ്പോൾ എൻ്റെ കാലുകൾ സ്തംഭിച്ചു. കാരണം പനിക്ക് മരുന്നെടുത്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയില്ല. ടൈഫോയിഡ് അല്ല, കോളറ മലേറിയ അല്ല എന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞു. ഇത് വൈറൽ ഫീവറാണ്, റെസ്റ്റ് എടുക്കണം എന്ന് അവനോട് പറഞ്ഞില്ല. എൻ്റെ കാലുകൾ സ്തംഭിച്ചു പോയി. ഞാൻ എൻ്റെ ഈ അസുഖം വന്ന ട്രാൻസ്വേഴ്സ് മൈലേറ്റിസ് എന്നുള്ള അസുഖമാണ്. ഈ അസുഖം വന്നവരെല്ലാവരും കിടക്കുകയാണ്. എന്നാൽ ദൈവം എനിക്കൊരു ഭാഗ്യം തന്നു. ഈ 3 ദിവസം കഴിഞ്ഞാണ് തൊട്ടടുത്ത ഡോക്ടർ വന്ന് പറഞ്ഞു, അയ്യോ ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയില്ല. എൻ്റെ ഭാര്യ എന്നെ വിളിച്ചു, ഡോക്ടറെ വിളിച്ചു, തൊട്ടടുത്ത വീട്ടിൽ ഡോക്ടർ താമസിക്കുക. അയ്യോ ഡോക്ടറെ എൻ്റെ അറ്റൻഡൻ്റ് എണ്ണിക്കുന്നില്ല, പക്ഷേ ഹോസ്പിറ്റലിൽ വരുന്നില്ല. ഡോക്ടർ വന്നൊക്കെ പറഞ്ഞു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പൊക്കോണം, ഇത് മേളിലോട്ട് കയറിയാൽ ശരീരം മുഴുവൻ തളർന്നു പോകും, പെട്ടെന്ന് പോയി ഇഞ്ചക്ഷൻ ഇടണം. കോയമ്പത്തൂർ പോയി 10 ദിവസം ഇഞ്ചക്ഷൻ ഇട്ടു. അതുകൊണ്ട് അരയോടെ സ്തംഭനം നിന്നുപോയി, അരയ്ക്ക് മേളിലേക്ക് വന്നില്ല. എൻ്റെ അസുഖം വാങ്ങിച്ചവർ മിക്കവാറും കംപ്ലീറ്റ് ബെഡ് റിഡൻ ആണ്. എന്നാൽ അരയ്ക്ക് മേലെ സ്തംഭിക്കുവാൻ ദൈവം അനുവദിച്ചില്ല. അതുകൊണ്ട് ഇന്ന് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുവാൻ ദൈവം കരുതുന്നു, ഇടയാക്കുന്നു. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ കഷ്ടത വരുമ്പോൾ നമുക്കറിയാം അതിന് പല ലക്ഷ്യങ്ങളുണ്ട്. ചില വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വരമാണ്. മറ്റു ചിലർക്ക് കർത്താവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കുള്ളവരായി തീരാൻ ദൈവം കൊടുക്കുന്ന അവസരമാണ്. നമ്മൾ വചനം വായിക്കുമ്പോൾ പൗലോസിന് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി രോഗം വന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. താൻ നിഗളിക്കാതിരിക്കേണ്ടതിന് ജഡത്തിലൊരു ശൂലം തനിക്ക് നൽകിയെന്ന് പൗലോസ് പറയുന്നുണ്ട്. അതുപോലെ നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം കഷ്ടതയിലായത് എനിക്ക് നന്നായി എന്ന് സങ്കീർത്തനക്കാരൻ 119-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. യോഹന്നാൻ 9-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി കഷ്ടത അല്ലെങ്കിൽ രോഗം എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൽ അയോഗ്യമായി തിരുവത്താഴത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ട് കഷ്ടത രോഗം ബുദ്ധിമുട്ട് വരുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അന്നേരം അങ്കിളിൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടത വന്നതുകൊണ്ട് അതിൻ്റെ ദൈവികമായ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശ്യം എന്താണെന്ന് അങ്കിളിന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിൽ ദൈവം
ഇടപെടുന്നു എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്നോട് പറഞ്ഞിട്ട് ഇക്കാലി നടന്നു പോകേണ്ട ആവശ്യമുണ്ടോ? എന്നോട് പറഞ്ഞിട്ട് ജൂലൈ മാസം 7-ാം തീയതി നിന്റെ ജീവിതത്തിൽ പുതിയ അധ്യായം എന്ന് 6 മാസം മുമ്പേ എന്നോട് പറയാൻ തുടങ്ങി. വീട്ടുകാരത്തോട് ചോദിച്ചോടെ ഈ ദൈവം പറയാതെ ചെയ്തതിന്റെ അത്ഭുതങ്ങളാ. ഇനി ഇനി ജൂലൈ മാസം 7-ാം തീയതി എന്താ സംഭവിക്കാൻ പോകുന്നത്? ജൂലൈ മാസം 7-ാം തീയതി കാലുകൾ സ്തംഭിച്ചു. ഞാനൊന്ന് പറയട്ടെ, അന്ന് തൊട്ട് ഇന്ന് വരെ ദൈവം എന്നിൽ പ്രവർത്തിക്കുന്നു എന്നല്ലാതെ വേറൊന്നും ചിന്തിക്കാനിടയായിട്ടില്ല. അത് മാത്രമല്ല, എന്നെ അതിനുശേഷം ദൈവത്തിൻ്റെ ആർദ്രത, ഞാൻ എൻ്റെ അതിനു മുതൽ ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ ഇപ്പോൾ കണ്ണീർ വരണ്ട അത്ഭുതങ്ങളുടെ പരമ്പര. ഏറ്റവും ഒടുവിൽ ഞാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഒരു 6 വർഷം മുമ്പേ ഓൺലൈൻ മിഷണറിയായിട്ട് ജോലി, ഇപ്പം 14 വർഷമായിട്ട് ഓൺലൈൻ മിഷണറിയാണ്. 6 വർഷം മുമ്പേ ഓൺലൈൻ മിഷണറിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വൈക്കം ഒരു ഹിന്ദു PhD പഠിക്കുന്ന പെൺകുട്ടി പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ട് 13 വർഷങ്ങൾ കഷ്ടപ്പെട്ട ആ പെൺകുട്ടിയെ ഓൺലൈനിൽ മീറ്റ് ചെയ്യാനിടയായി. ഞാനൊന്ന് പറയട്ടെ, ലക്ഷക്കണക്കിന് പണം ചെലവാക്കി പിന്നെ പൂജാരികൾ, മന്ത്രവാദികൾ, കൂടോത്രക്കാർ, മുല്ലകൾ, മാസ്ക് അവരെ എല്ലാം കൊണ്ടുപോയി ട്രീറ്റ് ചെയ്ത ആ വ്യക്തി എന്റെ പറഞ്ഞു, ഞാനൊരു ഹിന്ദുവാണ്, എനിക്ക് ക്രിസ്ത്യാനിയാകാൻ ആഗ്രഹമില്ല, നിങ്ങളുടെ യേശു എന്നെ സഹായിക്കാമോ? ഞാനൊന്ന് പറയട്ടെ, ഞാൻ അവളോട് സുവിശേഷം പറഞ്ഞു. 4 ദിവസം കൊണ്ട് 50 ഇമെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു. 4-ാമത്തെ ദിവസം അവൾ രക്ഷിക്കപ്പെട്ടു. അവൾ ഭൂതബാധ ഒഴിഞ്ഞു എന്ന് മാത്രമല്ല, ഞാൻ അവളോട് പ്രാർത്ഥനയുടെ രഹസ്യം ഞാൻ പറഞ്ഞു കൊടുത്തു. ദൈവത്തിന്റെ വചനം കൊണ്ട് നിറയണം, എത്ര നേരം വായിക്കുന്നോ അത്രയും നേരം പ്രാർത്ഥിക്കണം. അവൾ ഒരു പ്രാർത്ഥനാ വീരയായി മാറി. ഇന്ന് ബരേലി UPയിൽ, അവിടെ കൊറോണ വരുന്നതിന് മുമ്പ് 35 ആളുകൾ ആരാധിക്കുന്ന ഒരു പുതിയ നിയമസഭ അവിടെ സ്ഥാപിക്കപ്പെട്ടു. ഞാനങ്ങ് സന്തോഷിക്കുകയാണ്. കർത്താവെ, ഈ ബലഹീനനായ എനിക്ക് അങ്ങനെ ഒരു കാലം എനിക്കൊരിക്കലും അവിടെ പോകാനോ അവിടെ സുവിശേഷം അറിയിക്കാനോ പറ്റത്തില്ല. എന്നാൽ അവൾ ഒരു പ്രാർത്ഥനയാ വീരയായി മാറി അനേകർക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവളുടെ ജീവിതം ഒത്തിരി ഒത്തിരി കോംപ്ലിക്കേഷൻസ് ആണ്. ശരീരത്തിൽ യാതൊരു അസുഖമില്ലാത്ത ഒരു ഭാഗവും ഇല്ല, എന്നാൽ ശരീരം ആ നിലയിൽ അവളെ ദൈവം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അവൾ മൂലമായി ഒരു പുതിയ നിയമസഭ ബരേലിയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഇതിന് ഞാൻ യോഗ്യനല്ല. സഹോദരന്മാരെ, സഹോദരിമാരെ, എനിക്കിത് സാധിച്ചാൽ എൻ്റെ വാക്കുകൾ കേൾക്കുന്ന സകലർക്കും ഇതിനും ഇതിൻ്റെ അപ്പുറവും സാധിക്കണം. എത്ര നേരം വേറെ പുസ്തകം വായിക്കുന്നു അത്ര നേരം പ്രാർത്ഥിക്കണം. നെഹമായ 9:3 നിന്നാണ് ഞാൻ ആ സത്യം പഠിച്ചത്. നെഹമായ 9:3, എത്ര നേരം വേറെ പുസ്തകം വായിക്കുന്നു അത്ര നേരം പ്രാർത്ഥിക്കണം. അത് ഞാൻ പഠിച്ചു. മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ മണിക്കൂറുകൾ ചെലവഴിച്ചു. കർത്താവ് പറഞ്ഞു, അതുകൊണ്ട് മണിക്കൂറുകൾ പഠിച്ചതുകൊണ്ട് അനേക മാസങ്ങൾ ഉപവസിക്കുവാനിടയായി. 16-ാമത്തെ വയസ്സിൽ ഉപവാസം തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. അനേക മണിക്കൂറുകൾ, അനേക മാസങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ജീവിതം അത്ഭുതങ്ങളുടെ പരമ്പരയായി മാറി. ഞാനൊന്ന് പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന സകലർക്കും ദൈവത്തിൻ്റെ കരങ്ങളെ ചലിപ്പിക്കുവാൻ ശക്തിയുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. മോശയോട് പറഞ്ഞു, നീ പറഞ്ഞ ഈ വാക്കുപോലെ ഞാൻ ചെയ്യും. എന്നും കർത്താവ് തൻ്റെ ദാസന്മാർക്ക് അവർ രഹസ്യം വെളിപ്പെടുത്തും. എന്നിട്ട് തൻ്റെ ദാസൻ എന്നോട് ഏശയ്യ 45:11 വായിക്കുക. ഏശയ്യ 45:11, അത് ഈ താക്കോൽ വാക്യമായി നിങ്ങളൊക്കെ എടുക്കുക. കർത്താവ് പറയുക, വരുവാനുള്ളതിനെ കുറിച്ച് എന്നോട് ചോദിക്കുക. വരുവാനുള്ളതിനെ എന്നെ കുറിച്ച് ചോദിക്കുക. എൻ്റെ കൈകളുടെ പ്രവൃത്തികളെ കുറിച്ച് എന്നോട് കൽപ്പിക്ക. നാം അവനെ കുറിച്ച് ഭാവി എന്താണ്, ദൈവത്തിന്റെ പരിപാടി എന്താണെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് അവനോട് കൽപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അവനോട് പറയുക. അനേകർക്ക് പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് ഉത്തരം വരാത്തതിൻ്റെ കാരണം എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അറിഞ്ഞുകൂടാ. അതിന് സാധിക്കണമെങ്കിൽ ദൈവസന്നിധിയിൽ കാത്തിരുന്ന് ദൈവഹിതം മനസ്സിലാക്കുക. ദൈവഹിതം മനസ്സിലാക്കിയതിന് ശേഷം ആ യാക്കോബ് പ്രാർത്ഥിച്ചതുപോലെ ബേഥേലിൽ വെച്ച് ദൈവം വാഗ്ദത്തം കൊടുത്തു. ദാനിയേലിന്റെ അനുഭവം നമുക്കൊക്കെ ഉണ്ടാകണം. അവനെ മുറുകെ പിടിക്കുന്ന അനുഭവം, കർത്താവെ നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ലെന്നുള്ള ആ മുറുകെ പിടിക്കുന്ന അവനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയുന്നത് അവൻ കേൾക്കും. അങ്ങനെ ആ ഒരു അനുഭവത്തിലേക്ക് എൻ്റെ ശ്രോതാക്കളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അത് ഞാനൊന്ന് പറയട്ടെ, ജാതികളുടെ കാലം കഴിഞ്ഞു,
ഞാൻ പറഞ്ഞത് കേട്ടോ, ജാതികളുടെ കാലം കഴിഞ്ഞു. ജാതികളുടെ കാലം കഴിയുവോളം യെരുശലേമേ ജാതികൾ ചവിട്ടിക്കളയും. 2018 യെരുശലേമിനെ ഇസ്രയേലിന്റെ ക്യാപിറ്റലായി പ്രഖ്യാപിച്ചു. ജാതികളുടെ കാലം കഴിഞ്ഞു. എന്നാൽ ജാതികളുടെ പൂർണ്ണസംഖ്യ ഇതുവരെ ചേർന്നിട്ടില്ല. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, എൻ്റെ നിങ്ങൾ വരവിനെ ബദ്ധപ്പെടുത്തുവാൻ. 2 പത്രോസ് 3:12 വരവിനെ ബദ്ധപ്പെടുത്തുക. അവൻ വരണമെങ്കിൽ ഇനി അനേക ജാതികൾ സഭയുടെ അംഗങ്ങളായിത്തീരണം. അത് സാധിക്കണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും കർത്താ ചിലരെ തീയിലിന് വലിച്ചു രക്ഷിക്കണം. 2 പത്രോസ് 3:9 വിശ്വസിക്കാൻ വയ്യാത്ത വാക്യമാണ്. അവൻ താമസിക്കുന്നത് നിങ്ങളോട് ദീർഘക്ഷമ കാണിച്ചാണ്. അവൻ താമസിക്കുന്നത് നിങ്ങളോട് ദീർഘക്ഷമ കാണിച്ചാണ്. 2 പത്രോസ് 3:9 വായിക്കുക. നിങ്ങളോട് ദീർഘക്ഷമ. അവൻ താമസിക്കുന്നത് എന്ന് വിചാരിക്കുന്ന പോലെ അവൻ അവന്റെ വാഗ്ദത്തം നിറവേറ്റാൻ താമസിക്കുന്നതല്ല, നിങ്ങളോട് ദീർഘക്ഷമ. കാരണം എന്താ? നീ രക്ഷിക്കപ്പെട്ടപ്പോൾ നീ തനിയെ സ്വർഗത്തിൽ ചെല്ലാൻ ദൈവം ആഗ്രഹിച്ചില്ല. ചിലരെ തീന്ന് വലിച്ചെടുക്കണമെന്ന് ദൈവം നിന്നെ കുറിച്ച് ആഗ്രഹിച്ചിട്ടുണ്ട്. നീ ചിലരെ തീന്ന് വലിച്ചു രക്ഷിച്ചില്ല എങ്കിൽ അവന്റെ വരവെങ്കിൽ നീ ലജ്ജിക്കപ്പെടും. നീ ലജ്ജിതനായി കാണാൻ അവൻ ആഗ്രഹമില്ല. അതുകൊണ്ട് നിങ്ങളെ ഓർത്ത് അവൻ താമസിക്കുക. എന്റെ വാക്കുകൾ കേൾക്കുന്ന രക്ഷിക്കപ്പെട്ട സകലരും ചിലർക്ക് വേണ്ടി ചിലരെ തീന്ന് വലിച്ചെടുക്കുവാൻ നിത്യമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ജീവിതം ഞാൻ അനേകരെ ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് നടത്തുവാൻ ഓൺലൈൻ മിനിസ്ട്രി മൂലം ഇടയാക്കിയിട്ടുണ്ട്. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവൻ്റെ വരവെങ്കിൽ ഞാൻ ലജ്ജിതനാകയില്ല. അവൻ്റെ വരവെങ്കിൽ ആരും ലജ്ജിതരാകാൻ പാടില്ല. താമസം എന്ന് വിചാരിക്കുന്നത് നമ്മളെ ഞങ്ങളോട് ദീർഘക്ഷമ കാണിക്കുക. നമുക്ക് ഉണരാം. നമുക്ക് ദൈവ പൈതലെങ്കിൽ കർത്താവ് സ്നാനപ്പെട്ടതുപോലെ നമ്മൾ സ്നാനപ്പെട്ടു. കർത്താവ് ഉപവസിച്ചതുപോലെ നാം ഉപവസിച്ച് അവൻ്റെ ശിഷ്യന്മാരാകാം. പിശാചിനോട് പോരാടണമെങ്കിൽ ഉപവസിക്കാതെ തരമില്ല എന്ന് മത്തായിയിൽ നമ്മൾ വളരെ വ്യക്തം. ഈ ജാതി പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ നീങ്ങുകയില്ല. പിശാചിനോട് പോരാടാൻ വേണ്ടിയാണ് കർത്താവ് നമ്മെ ഇവിടെ ആക്കിയിരിക്കുന്നത്. ഒടുവിൽ സഹോദരന്മാർ, എഫേസ്യർ 6:10, ഒടുവിൽ സഹോദരന്മാരെ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുകയും. പിശാചിന്റെ തന്ത്രം കൊണ്ട് നമ്മെ ഇവിടെ ആക്കിയിരിക്കുന്നത് പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർക്കാൻ വേണ്ടിയാണ്. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർക്കണമെങ്കിൽ ഉപവസിക്കാതെ സാധ്യമല്ല. ഡാനിയേൽ 10:12 വായിക്കുക. ഡാനിയേൽ 10:12-13 ഡാനിയേൽ 21 ദിവസം അവൻ ഹി വാസ് മോർണിംഗ് എന്നാണ് ഇംഗ്ലീഷ് എഴുതിയിട്ട്, അവൻ കരഞ്ഞുകൊണ്ടിരുന്നു എന്നാണ്. എന്തുടുക്കും എന്തുണ്ണുവെന്ന് ചിന്തിക്കാതെ. കാരണം ഡാനിയേൽ പ്രാർത്ഥിച്ച ആദ്യ ദിവസം തന്നെ ദൈവം ഉത്തരം കൊടുത്തു, പക്ഷെ പിശാചു തടഞ്ഞു. നമ്മുടെ അനേക പ്രാർത്ഥനകൾ പിശാചു തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ തടസ്സം മാറ്റണമെങ്കിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കാതെ തരമില്ല എന്നുള്ളത് ആണിത്തരമായി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. ടേക്കിംഗ് എ ലോട്ട് ഓഫ് ടൈം, സോറി ഫോർ ദ ലോങ് ഡിസ്കോഴ്സ്. ഐ ഹോപ്പ് അറ്റ്ലീസ്റ്റ് എ ഫ്യൂ വിൽ ഡിസൈഡ് ടു സ്പെൻഡ് ടൈം അലോൺ ഇൻ ദ പ്രസൻസ് ഓഫ്. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പദാർത്ഥനോട് പ്രാർത്ഥിക്കുക. നീയോ പ്രാർത്ഥിക്കുമ്പോൾ ഫ്രണ്ട് റൂമിൽ വന്ന് പിള്ളേരെ വിളിച്ചുകൊണ്ട് വന്ന് പ്രാർത്ഥിക്കാൻ കൽപ്പനയില്ല. അയ്യോ കുടുംബ പ്രാർത്ഥന വേണ്ടെന്നല്ല. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് രഹസ്യ പ്രാർത്ഥനയില്ലാത്ത വ്യക്തി ദൈവഹിതത്തിൽ പ്രാർത്ഥിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് കേട്ടോ, രഹസ്യ പ്രാർത്ഥനയില്ലാത്ത വ്യക്തി ദൈവഹിതത്തിൽ പ്രാർത്ഥിക്കുന്നില്ല. നീയോ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് മത്തായി 6:17 പറഞ്ഞു, നീയോ ഉപവസിക്കുമ്പോൾ കുടിക്കാത്ത ഒരുത്തരോട് പറയോ നീ കുടിക്കുമ്പോൾ എന്ന്. കർത്താവിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കണം എന്നവൻ ആഗ്രഹിച്ചിരുന്നു. കർത്താവിൻ്റെ ശിഷ്യന്മാർ പിശാചിനോട് പോരാടണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു. കർത്താവിൻ്റെ ശിഷ്യന്മാർ കർത്താവിന് പകരക്കാരായി ഈ ഭൂമിയിൽ അവന്റെ ദൗത്യം നിറവേറ്റണം എന്നവൻ ആഗ്രഹിച്ചിരുന്നു. അത് നിറവേറ്റിയില്ലെങ്കിൽ നാം ലജ്ജിതരാകും. നാം ലജ്ജിതരായി തീരുവാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവ് കൃപ തരട്ടെ. താങ്ക് യു ഫോർ ദിസ് ഓപ്പർച്യൂണിറ്റി.
വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ തന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഇന്ന് നമ്മോടൊപ്പം പങ്കുവെച്ച കർത്താവിന്റെ ദാസനോടുള്ള നന്ദി അറിയിക്കുന്നു. മാത്രമല്ല, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം, നമ്മൾ ഏവരും മുറുകെ പിടിക്കേണ്ട ഒരു സന്ദേശം ദൈവം ഇന്ന് നമ്മളെ കേൾപ്പിച്ചിരിക്കുകയാണ്. ദൈവവചനം വായിക്കുക. എത്രമാത്രം നാം ദൈവവചനം വായിക്കുന്നുവോ അത്രമാത്രം സമയം പ്രാർത്ഥനയിൽ സമയം ചിലവഴിക്കുക. ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ ദൈവത്തിന്റെ മക്കൾ എന്നുള്ള നിലയിൽ പ്രാർത്ഥിക്കുവാനും വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും നാം കേട്ട വചനങ്ങൾ അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി തീർക്കുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ച പ്രിയ അങ്കിളിനോടുള്ള നന്ദി കർത്താവിന്റെ നാമത്തിൽ ഏവരുടെയും പേരിൽ ഈ സമയം അറിയിക്കുന്നു. കർത്താവ് തരുന്ന ആയുഷ്കാലം വളരെ സൗഖ്യത്തോടെ ക്ഷേമത്തോടെ ആയിരിക്കാൻ ഓൺലൈൻ ശുശ്രൂഷകൾ, പ്രാർത്ഥനാ ശുശ്രൂഷകൾ, എഴുത്ത് ശുശ്രൂഷകൾ അങ്ങനെ ചെയ്ത് ദൈവം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷകളൊക്കെ നിറവടിയായി നിറവേറ്റുവാൻ ദൈവം പ്രിയ അങ്കിളിനെ സഹായിക്കട്ടെ. അങ്കിളിനോടൊപ്പം ഒരു മകളും കൊച്ചുമകനുമുണ്ട്. അതുപോലെ തന്നെ അങ്കിളിന്റെ ഒരു ഒരു മകൾ കർത്താവിന്റെ വേലയിൽ വടക്കേ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ആ ഒരു ഒരു മകളാണ് സുവിശേഷകൻ ബോസ്. അദ്ദേഹത്തിന്റെ ഭാര്യ അങ്കിളിന്റെ മകൾ. നമുക്ക് അവരെയും പ്രാർത്ഥനയിൽ ഓർക്കാം. ദൈവം നമ്മെ അവരെയും സഹായിക്കട്ടെ. ഓവർ ടു ഡേവിഡ് പി ഐസക് അങ്കിൾ. Thank you.